പോന്ന കുലധർമ്മങ്ങൾ നശിക്കുന്നു. അങ്ങനെ ധർമ്മം നശിക്കുമ്പോൾ വംശത്തിൽ ശേഷിക്കുന്നവർ അധാർമിക കൃത്യങ്ങളിൽ ഏർപ്പെടുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അധർമാഭിഭവാത് കൃഷ്ണ പ്രദുഷ്യന്തി കുലസ്ത്രിയഃ സ്ത്രീഷു ദൃഷ്ടാസു വാർഷ്ണേയ ജായതേ വർണ്ണസങ്കരഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അല്ലയോ കൃഷ്ണ, കുലത്തിൽ അധർമ്മം മുന്നിട്ടു നിന്നാൽ സ്ത്രീകൾ ദുഷിച്ചു പോകും. അല്ലയോ വിഷ്ണുകുലത്തിൽ പിറന്നവനെ, സ്ത്രീത്വം ദുഷിച്ചാൽ ആർക്കും വേണ്ടാത്ത കുട്ടികൾ ജനിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സങ്കരോ നരകായൈവ കുലജ്ഞാനാം കുലസ്യ ച വദന്തി പിതരോ ഹ്യേഷ്യാം ലുപ്തപിണ്ഡോദകക്രിയാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആവശ്യമില്ലാത്ത ജനവർദ്ധനയുണ്ടായാൽ കുടുംബങ്ങൾക്കും കുലപാരമ്പര്യങ്ങൾ കളഞ്ഞു കുളിച്ചവർക്കും ജീവിതം നരകതുല്യമാകുന്നു. അധപ്പതിച്ച കുടുംബങ്ങളിലെ പിതൃക്കൾ കാലം തോറും പിണ്ഡമോ ഉദകക്രിയയോ കിട്ടായകയാൽ അധപ്പതിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ദോഷേ രേ രേ ദേഹി കുലജ്ഞാനാം വർണ്ണസങ്കരകാരകൈഃ ഉത്സാദേ ജാതി ധർമാഃ കുലധർമാശ്ച ശാശ്വതാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കുടുംബ പാരമ്പര്യം നശിപ്പിക്കുന്നവരുടെ ദുഷ്കർമ്മങ്ങളാൽ ആർക്കും വേണ്ടാത്ത ശിശുക്കൾ ഉണ്ടാകുന്നു. തന്മൂലം എല്ലാ തരത്തിലുമുള്ള സാമൂഹ്യ പുരോഗമന പ്രവർത്തനങ്ങളിലും ക്ഷേമ പ്രവർത്തനങ്ങളും പാടെ നശിച്ചു പോകുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഉത്സന്ന കുലധർമാണാം മനുഷ്യാണാം ജനാർദ്ദന നരകേ നിയതം വാസോ ഭവതീത്യനുശുശ്രുമാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അല്ലയോ ജനാർദ്ദന, കുലധർമ്മങ്ങൾ നശിപ്പിക്കുന്നവർക്ക് എന്നും നരകത്തിൽ ജീവിക്കേണ്ടി വരുമെന്ന് ഗുരു പരമ്പര വഴി അറിഞ്ഞിട്ടുണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അഹോ ബദ മഹദ്ഭാവം കർത്തും വ്യവസിതാ വയം യദ്രാജ്യസുഖലോഭേന ഹന്തും സ്വജനമുദ്ധ്യതാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കഷ്ടം എന്തൊരു മഹാപാപത്തിനാണ് നാം ഒരുങ്ങി പുറപ്പെട്ടത്. രാജ്യം നേടി സുഖിക്കാൻ വേണ്ടി സ്വജനങ്ങളെ കൊല്ലുകയോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യദി മാമ പ്രതീകാരം അശസ്ത്രം ശസ്ത്രപ്രാണയഃ ധാർധരാഷ്ട്രാരണേ ഹന്യം സമേ ക്ഷേമതരം ഭവേത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ധാർത്തരാഷ്ട്രന്മാരോട് പൊരുതുന്നതിൽ ഭേദം നിരായുധനായി പ്രതിരോധത്തിനൊരുങ്ങാതെ നിൽക്കുന്ന എന്നെ അവർ കൊല്ലട്ടെ എന്ന് വെക്കുകയാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സഞ്ജയ ഉവാച ഏവ മുക്താർജുന സംഘേ രഥോപസ്ഥ ഉഭാവിശദ് വിസജ്യ സശരം ചാപം ലോകസംവിഘ്നമാനസഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സഞ്ജയൻ പറഞ്ഞു, അർജുനൻ രണാങ്കണത്തിൽ വെച്ച് ഇത്രയും പറഞ്ഞിട്ട് വില്ലും ശരങ്ങളും താഴെയിട്ട് അത്യന്തം ദുഃഖിതനായി തേരിൽ ഇരിപ്പായി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം തത്സത് ഇതി ശ്രീ മഹാഭാരതേ ശതസഹസ്രയാം സംഹിതായാം വൈയസികം ഭീഷ്മപർവാണി ശ്രീമദ് ഭഗവദ്ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ അർജുന വിഷാദയോഗോ നാമഃ അഥ പ്രഥമോധ്യായഃ. ഹരിഃ ഓം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈന്യ നിരീക്ഷണം എന്ന ശ്രീമദ് ഭഗവത്ഗീതയുടെ 1-ാം അധ്യായത്തിന്റെ ഭക്തിവേദാന്ത വ്യാഖ്യാനം ഇപ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ.
സർവം കൃഷ്ണാർപ്പണമസ്തു. നമസ്തു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മിനി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. സീതാ മാതാജി കീർത്തന ചൊല്ലു മാതാജി. ഹരേ കൃഷ്ണ സീതാ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. കീർത്തന ചൊല്ലു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അയ്യോ ഇതാണോ മ്യൂട്ട്? ഹരേ കൃഷ്ണ. സീതാ മാതാജി മ്യൂട്ട് ആണെന്ന് തോന്നുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ സീതാ മാതാജി. ഹരേ കൃഷ്ണ. സീതാ മാതാജി ഉണ്ട്, പക്ഷെ കേട്ടിട്ടില്ല കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിജയ മാതാജി അപ്പൊ ചൊല്ലു. ഹരേ കൃഷ്ണ. ചൊല്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗോകുലം തന്നിൽ വിളങ്ങും മുകുന്ദന്റെ പൂമേനി എപ്പോഴും കാണുമാറാകണം. പീലിത്തിരുമുടി കെട്ടിയതിൽ ചില മാലകൾ ചാർത്തിട്ടു കാണുമാറാകണം. ഗോരോജനക്കുറി നല്ല തിലകവും ഓമൽ മുഖമതും കാണുമാറാകണം. ഓടൽ കുഴൽ വിളിച്ചച്ഛനും അമ്മയ്ക്കും ഇച്ഛ നൽകുന്നതും കാണുമാറാകണം. പൊന്നിൻ മിന്നും ഗളം തന്നിൽ പുലിനകം കുണ്ടലം ചാർത്തിട്ടു കാണുമാറാകണം. മുത്തുകൾ രത്നവും ഹാരവും കൗസ്തുഭം ശ്രീവത്സവും മാറിൽ കാണുമാറാകണം. തൃക്കൈകളിൽ വള കൈവിര പത്തേനും മോതിരം പൂണ്ടതും കാണുമാറാകണം. പാണി പത്മങ്ങളിൽ ചാരുത ചേരുന്ന ശംഖ് ചക്രാദിയും കാണുമാറാകണം. പീതാംബരപ്പട്ടു ചാർത്തിയ അരയതിൽ ചേലണിഞ്ഞെപ്പോഴും കാണുമാറാകണം. പൊന്നരഞ്ഞാണവും കിങ്കിണിയും നല്ല കാലിൽ ചിലമ്പിട്ടതും കാണുമാറാകണം. കേശവൻ തന്നൂടെ കേശാദിപാദവും കേശവനിന്മേനി കാണുമാറാകണം. പാരിൽ പ്രസിദ്ധമായിടും ഗുരുവായൂർ വാണരുളും കൃഷ്ണ കാണുമാറാകണം. കേശവൻ തന്നൂടെ കേശാദിപാദവും കേശവനിന്മേനി കാണുമാറാകണം. പാരിൽ പ്രസിദ്ധമായിടും ഗുരുവായൂർ വാണരുളും കൃഷ്ണ കാണുമാറാകണം. വാണരുളും കൃഷ്ണ കാണുമാറാകണം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. സീതാ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഞാൻ വീണ്ടും ജോയിൻ ചെയ്തു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ സീതാ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ മാതാജി. ഹരേ കൃഷ്ണ. സീതാ മാതാജി കീർത്തന ഹരേ ചൊല്ലിക്കോളൂ കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ ഹരേ. അഞ്ജനാ ശ്രീധരാ ചാരുമൂർത്തി കൃഷ്ണ അഞ്ജലി കൂപ്പി ഞാൻ വണങ്ങിടുന്നേൻ. ആനന്ദലങ്കാര വാസുദേവ കൃഷ്ണ ആതങ്കമെല്ലാം അകറ്റിടണേ. ഇന്ദിരാനാഥ
ജഗന്നിവാസ കൃഷ്ണ ഇന്നെന്റെ മുന്നിൽ വിളങ്ങിടേണേ. ഈരേഴുലകിനും ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ സീതാ മാതാജി. അത് ഹോസ്റ്റ് മ്യൂട്ട് ചെയ്തു എന്ന് പറഞ്ഞിരിക്കുന്ന മെസ്സേജ് വന്നത് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ സീതാ മാതാജി. ആ ഇന്ദിരാനാഥ ജഗന്നിവാസ കൃഷ്ണ ഇന്നെന്റെ മുന്നിൽ വിളങ്ങിടേനേ. ഈരേഴുലകിനും ഏകനാഥ കൃഷ്ണ ഈരഞ്ജുതിക്കും നിറഞ്ഞ രൂപ ഉണ്ണി ഗോപാല കമലനേത്ര കൃഷ്ണ ഉള്ളിൽ നീ വന്നു വസിച്ചിടേണേ. ഊഴിയിൽ വന്നു പിറന്ന ബാല കൃഷ്ണ ഊനം കൂടാതെ നീ തുണച്ചിടേണേ. എന്നുള്ളിലുള്ളൊരു താപമെല്ലാം കൃഷ്ണ എന്നുണ്ണി കൃഷ്ണ ശമിപ്പിക്കണേ. ഏടലർപ്പാണനു തുല്യമൂർത്തേ കൃഷ്ണ ഏറിയ മോദാൽ അനുഗ്രഹിക്കാം. ഐഹികമായ സുഖത്തിലഹോ കൃഷ്ണ അയ്യോ നമുക്കൊരു മോഹമില്ലേ. ഒട്ടല്ല കൗതുകം അന്തരംഗേ കൃഷ്ണ ഓമൽ തിരുമേനി ഓടക്കുഴൽ വിളി മേളമോടെ കൃഷ്ണ ഓടി വരീകന്റെ ഗോപപാല. ഔർദാര്യ കോമളാം കേളിശീല കൃഷ്ണ സൗഭാഗ്യ സമ്പൽ സമൃദ്ധി താനേ. അംബുജലോചന നിൻ പാദ പങ്കജം അൻപൊടു ഞാനിതാ കുമ്പിടുന്നേൻ. അത്യന്ത സുന്ദര നന്ദസൂനോ കൃഷ്ണ അത്തൽ കളഞ്ഞെന്നെ പാലിക്കണേ. കൃഷ്ണ മുകിൽ വർണ്ണം വൃഷ്ണികുലേശ്വര കൃഷ്ണാംബുജാക്ഷണ കൈതൊഴുന്നേൻ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ധന്യ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ എവരിബഡി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ.
हे कृष्ण करुणा सिंधु दीनबंधु जगत्पते गोपेश गोपिका कांत राधा कांत नमोस्तुते तप्त कांचन गौरांगी राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिति नामिने नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशकारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधरा श्रीवासादि गौर भक्तवृंद हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे हरे मूकं करोति वाचालं पङ्गुं लङ्घयते गिरिं यत्कृपातमहं वन्दे परमानन्दमाधवं श्रीकृष्ण परमात्मने नमः श्रीकृष्ण परमात्मने नमः श्रीकृष्ण परमात्मने नमः नमो विष्णुपदाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामी इति नामिने नमस्ते सरस्वती देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे जय हो श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधरा श्रीवासादि गौर भक्तवृंद हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्णा एवरीबॉडी हरे कृष्णा हरे कृष्णा हरे कृष्णा हरे कृष्णा हरे everybody. कृष्ण हरे हरे कृष्णा कृष्ण हरे कृष्णा हरे कृष्णा हरे कृष्णा हरे हरे कृष्ण हरे कृष्ण कृष्णा
Hare Krishna. Hare Krishna. Mute ചെയ്താ. Hare Krishna. എല്ലാവരും മ്യൂട്ട് ചെയ്താ പ്ലീസ്, മ്യൂട്ട് ചെയ്താ. ഹരേ കൃഷ്ണ. അവരവരുടെ ഡിവൈസ് ഒന്ന് മ്യൂട്ട് ചെയ്താ. ഓക്കെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ. വെൽക്കം എവരിബഡി. ശ്രീ ശ്രീ രാധേ ഗോവിന്ദ മന്ദിർ ബാംഗ്ലൂരിൽ നിന്ന് നടക്കുന്ന 18 ദിവസത്തെ ഗീത അധ്യയനം നമ്മൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യുന്നു. 18 ദിവസം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം ഓരോ ദിവസവും ഓരോ ലെസൺ വെച്ചിട്ടാണ് നമ്മൾ പോവുക. അപ്പം എത്ര ലെസൺസ് ഉണ്ട് ഗീതയിൽ? 18 ലെസൺസ് ഉണ്ട്. നമുക്ക് ആദ്യത്തെ നോളജ് ആണ്. 18 ലെസൺസ് ആണ് ഗീതയിലുള്ളത്. 700 ശ്ലോകങ്ങളാണ് ഗീതയിൽ ആകെപ്പാടെയുള്ളത്. 700 ശ്ലോകങ്ങൾ. ഫസ്റ്റ് ശ്ലോകം പറഞ്ഞിരിക്കുന്നത് രാജാ ധൃതരാഷ്ട്രനാണ്. ലാസ്റ്റ് ശ്ലോകം പറഞ്ഞിരിക്കുന്നത് സഞ്ജയനാണ്. ക്ഷമയോടെ ഇരിക്കുക. ഇന്നത്തെ ദിവസം കുറച്ച് കണ്ടന്റ് കൂടുതലാണ്, അപ്പൊ കുറച്ച് ഫാസ്റ്റ് ആവാൻ സാധ്യതയുണ്ട്. ഇന്നും നാളെയും കുറച്ച് വലിയ ലെസൺ ആണ് നാളത്തെയും. അപ്പം കുറച്ച് ക്ഷമയോടെ ഇരിക്കുക. ഓക്കെ. ഗീതാധ്യയനം 18 ദിവസം നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. നമുക്ക് ആദ്യം ശ്രീല പ്രഭുപാദരൻ, നമ്മളുടെ ഫൗണ്ടർ ആചാര്യ ശ്രീല പ്രഭുപാദരുടെയും നമ്മളുടെ ശിക്ഷാഗുരു നമ്നിഷ്ഠാദാസ് പ്രഭുവിന്റെയും ഭഗവാന്റെയും പാദങ്ങളിൽ നമസ്കരിച്ച് എല്ലാ ആചാര്യന്മാരെയും സ്മരിച്ചുകൊണ്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ. ഹരേ കൃഷ്ണ. ഇതാണ് നമ്മളുടെ ഫൗണ്ടർ ആചാര്യ എന്ന് പറയുന്നത്. ഇസ്കോൺ സ്ഥാപകാചാര്യൻ ദിവ്യ പൂജ്യ ശ്രീമത് AC ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദർ എന്ന് പറയുന്നു പ്രഭുജിയാണ് ആദ്യമായിട്ട് ഇസ്കോൺ എന്ന് പറയുന്നത് സ്ഥാപിച്ചത്. ന്യൂയോർക്കിൽ വെച്ചിട്ടാണ് ഹരേ കൃഷ്ണ എന്ന് പറയുന്ന ഇസ്കോൺ എന്ന് പറയുന്നത് സ്റ്റാർട്ട് ചെയ്തത്. 1896 കൽക്കട്ടയിലെ ഒരു വൈഷ്ണവ കുടുംബത്തിൽ ജനിച്ച AC ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദര് 75-ാമത്തെ വയസ്സിലാണ് ന്യൂയോർക്കിലേക്ക് യാത്ര ചെയ്യുന്നത്. ജലദൂത എന്ന് പറഞ്ഞ കപ്പലിലാണ് പോയത്. 2 വോളിയം ഭാഗവതവും ഭഗവത്ഗീതയും മാത്രമായിട്ട് 40 രൂപ കയ്യിലുണ്ടായിരുന്നു. എന്നിട്ട് 2 പ്രാവശ്യം സ്ട്രോക്കും ഹാർട്ട് അറ്റാക്കും ഒക്കെ വന്നതിന് ശേഷം അവിടെ ന്യൂയോർക്കിലെത്തി. എന്നിട്ട് അവിടെ ഇരുന്നിട്ട് നമ്മുടെ ഇസ്കോൺ എന്ന് പറയുന്നത് എല്ലായിടത്തും ഓൾ വേൾഡ് ഹരേ കൃഷ്ണ മഹാമന്ത്രം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഗുരു ആജ്ഞയോടുകൂടി, ഇന്ന് ഗുരു പൂർണിമയാണ്, നമ്മൾ എല്ലാവരും എന്താ ചെയ്യേണ്ടത്? ഗുരുവിനെ വന്ദിച്ചുകൊണ്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നല്ലൊരു ദിവസമാണ് ഇന്ന് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. വ്യാസ പൂർണിമ. ഭാഗവതം എഴുതിയത് ആരാണ്? മഹാഭാരതം എഴുതിയതും വേദവ്യാസനാണ്. വ്യാസദേവനാണ്. നമ്മള് ഇപ്പൊ മഹാഭാരതത്തിന്റെ ഒരു പാർട്ടാണ് ഭഗവത്ഗീത എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അത് വളരെയധികം വിശിഷ്ടമാണ്. ഇന്ന് ഗുരു പൂർണിമയാണ്, വ്യാസ പൂർണിമയാണ്, വ്യാസ ഭഗവാന്റെ അപ്പിയറൻസ് ഡേ ആണ് ഇന്ന്. അപ്പം ശ്രീല പ്രഭുപാദര് ചെറിയ കുട്ടിയായിരുന്ന സമയത്ത് 3 വയസ്സ് 4 വയസ്സൊക്കെ ഉള്ള സമയത്ത് കളിക്കാനൊക്കെ പോവുക. എങ്ങനെയാന്ന് വെച്ചാൽ രഥം ഉണ്ടാക്കിയിട്ട് അതില് രഥയാത്ര, പുരി ജഗന്നാഥ സ്വാമിയുടെ രഥയാത്രയൊക്കെ നടത്തിയിട്ടാണ്. ചെറിയ പ്രായത്തിൽ തൊട്ടേ വലിയ വൈഷ്ണവ ഭക്തനായിരുന്നു, വിഷ്ണുകൃഷ്ണ ഭക്തനായിരുന്നു. അതുപോലെ തന്നെ 500-ലധികം ക്ഷേത്രങ്ങൾ സ്ഥാപിച്ചു. ഹോൾ വേൾഡിൽ എത്രയോ ലക്ഷം ആളുകളാണ് ഇപ്പൊ ഫോളോവേഴ്സ് ആയിട്ടുള്ളത്. ഇസ്കോൺ എന്ന് പറയുന്ന ആ ഒരു സ്ഥാപനത്തിന്റെ എത്രയോ ലക്ഷക്കണക്കിനാണ് ഫോളോവേഴ്സ് എന്ന് പറയുന്നത്. കൂടുതലും ഫോറിനേഴ്സ് ആണ്. ഹരേ കൃഷ്ണ മഹാമന്ത്രം നമ്മൾക്ക് ശാന്തിയാണ് തരിക എന്ന് മനസ്സിലാക്കിയിട്ട് എത്രയോ ബുക്സ് എഴുതിയിട്ടുണ്ട്. 750-ൽ കൂടുതൽ ബുക്സ് എഴുതിയിട്ടുണ്ട്. ജസ്റ്റ് നമ്മളൊരു ഫാസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷനോടുകൂടി ഹരേ കൃഷ്ണ ജപിക്കുന്നതാണ്. എല്ലാവരും കൂടി ഇരുന്ന് ന്യൂയോർക്കിൽ വെച്ചിട്ടുള്ള ആ ഇതൊക്കെയാണ് പ്രൊസഷൻസ്. ഹോൾ വേൾഡ്. മഴയാണ് പ്രഭുജി, അതുകൊണ്ടാണ് ക്ലിയർ ആവാത്തത്. നല്ല മഴയാണ് ഇവിടെ. അപ്പം ശ്രീല പ്രഭുപാദരുടെ സമാധിയിൽ നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യണം. നമുക്ക് ഭഗവത്ഗീത കുറച്ച് കണ്ടന്റ് കൂടുതലാണ്, കുറച്ച് ഫാസ്റ്റ് ആയിട്ട് പോകണം. അപ്പോൾ നമ്മൾ ഭഗവത്ഗീത എന്തിനു വേണ്ടിയിട്ടാണ് പഠിക്കുന്നത്? നമ്മൾ ഭഗവത്ഗീത പഠിക്കാൻ നമുക്ക് എന്താണ് വേണ്ടത്? നമുക്ക് പഠിക്കാൻ വേണ്ടത് കുറച്ച് യോഗ്യതകൾ വേണം നമ്മൾക്ക്. നമ്മള് ആദ്യം ഭഗവാനാണ് പറയുന്നത്, നേരിട്ടാണ് പറയുന്നത്. അപ്പൊ ഭഗവാൻ പറയുന്നത് കേൾക്കാനുള്ള ഒരു അർഹത നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. എന്തൊക്കെയാണ് നമുക്ക് വേണ്ട യോഗ്യത? എന്താണ്? ഭഗവാൻ അർജുനനെ എന്തുകൊണ്ടാ, പാണ്ഡവരില് 5 പേരുണ്ട്, അതിൽ അർജുനനെയാണ് സെലക്ട് ചെയ്തത്. അത് എന്തുകൊണ്ടാണ്? അർജുനൻ ഭക്തനും ശിഷ്യനും ഉച്ചമിത്രവും ആകയാലാണ്. അർജുനൻ ഭഗവാന്റെ ശിഷ്യനാണ്,
ഭക്തനാണ്, അത് മാത്രമല്ല ഫ്രണ്ട്ലി ആണ്, ബിഹേവിയർ ഫ്രണ്ട്ലി ആയിരുന്നു. അതുകൊണ്ടാണ് ഭഗവത്ഗീത അദ്ദേഹത്തിന് ഉപദേശിക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ അർജുനന് സമാനമായ ഗുണങ്ങളുള്ള ഒരാൾക്കാണ് ഭഗവത്ഗീത നന്നായി ഗ്രഹിക്കാൻ കഴിയുക. ഇൻട്രൊഡക്ഷനിൽ ശ്രീല പ്രഭുപാദർ എഴുതിയതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുക, നമുക്ക് എന്തെല്ലാം അറിയാമെങ്കിലും നമുക്ക് ഒന്നും അറിയില്ല എന്നുള്ള ഭാവത്തിലിരുന്ന് എല്ലാം ആദ്യമായിട്ട് കേൾക്കുന്നത് പോലെ കേൾക്കാൻ ശ്രമിക്കുക. നമ്മുടെ അഹങ്കാരമൊക്കെ എടുത്ത് കുറച്ച് അപ്പുറത്തോട്ട് മാറ്റിവെക്കുക. ഈഗോ എന്നുള്ളതൊക്കെ മാറ്റിയിട്ട് നമ്മൾ ഫസ്റ്റ് ലെവൽ ഗീതയാണ്. അപ്പം ഒന്നും അറിയില്ല എന്ന് പറയുന്ന ആ ഒരു സ്റ്റേജിലുള്ളവർക്ക് വേണ്ടിയിട്ട് ഇൻട്രൊഡക്ഷൻ ആയിട്ടാണ് നമ്മൾ ഫസ്റ്റ് ലെവൽ ഗീത തുടങ്ങിയിരിക്കുന്നത്. ഓരോ ദിവസം നമ്മൾ ഓരോ ലെസൺ പറഞ്ഞു പോകും. ഇന്ന് ഇൻട്രൊഡക്ഷൻ ആയതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതൽ കണ്ടന്റ് ഉണ്ട്. ഇൻട്രൊഡക്ഷൻ എന്ന് പറയുമ്പോൾ അതിന്റെ ആദ്യത്തെ കുറച്ച് പാർട്സ് മഹാത്മ്യം നമ്മൾ പറയും. അതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ ശ്ലോകങ്ങളൊന്നും നമ്മളിവിടെ പറയില്ല. നമ്മൾ എല്ലാ ശ്ലോകങ്ങളും എടുക്കാൻ നമുക്ക് 1 hour പോരാ. അപ്പം നമ്മൾ എന്താ ചെയ്യുക, സെക്കൻഡ് ലെവൽ ആവുമ്പോഴാണ് എല്ലാ ശ്ലോകങ്ങളും പഠിക്കുക. ഇപ്പൊ നമ്മൾ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് എല്ലാ ലെസനും പഠിക്കുമ്പോൾ അന്ന് അതിന്റെ ക്വിസ് ചെയ്യുക. വളരെ ഈസിയാണ്, വളരെ ചെറിയ ചെറിയ ക്വസ്റ്റ്യൻസ് ആണ്. ഇപ്പൊ ക്വിസും ചെയ്ത് പോവുക. ലാസ്റ്റ് ഡേ 18th ഡേ എല്ലാവരുടെയും ഗുരുക്കന്മാരുടെയും ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി വേണം ഡൗൺലോഡ് ചെയ്തെടുക്കാൻ ഈ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത്. 18 days ഇത് കോഴ്സ് കഴിയുമ്പോൾ നമുക്ക് ക്വിസ് കഴിയുമ്പോൾ നമുക്ക് അത് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ നമുക്ക് കഴിയും. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യും. ഇതാണ് ശ്രീ രാധേ ഗോവിന്ദ മന്ദിറിലെ ഡീറ്റെയിൽസ് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പൊ കുലായിലാണ്. നേരത്തെ നന്ദൂർ എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു, ഈ അഡ്രസ്സിലായിരുന്നു. ഇപ്പൊ അത് മാറിയിട്ട് കുലായി എന്ന് പറഞ്ഞ സ്ഥലത്ത് പുതിയ ടെമ്പിൾ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബ്രഹ്മചാരി ആശ്രമം കംപ്ലീറ്റ് ചെയ്തിട്ട് ഡീറ്റെയിൽസിനെ അങ്ങോട്ട് മാറ്റി. രഥയാത്രയ്ക്ക് കുറച്ച് മുമ്പായിട്ട് മെയ് ലാസ്റ്റ് ഒക്കെ ആയപ്പോഴേക്കും. ഇത് ഫസ്റ്റ് പിക്ചറിൽ കാണുന്നത് ശ്രീല പ്രഭുപാദരാണ്. സെക്കൻഡ് പിക്ചറിൽ കാണുന്നത് ഇപ്പോഴുള്ള ഗുരുവാണ്, ശ്രീ ജയപതാക സ്വാമികളാണ്, മഹാരാജാണ്. അതിനുശേഷം ലാസ്റ്റ് കാണുന്നതാണ് നമ്നിഷ്ഠാദാസ് പ്രഭുജി എന്ന് പറയുന്ന നമ്മളുടെ ശിക്ഷാഗുരു. നമ്മൾക്ക് ഈ കൊറോണയുടെ സമയത്ത് ആർക്കും പുറത്തൊന്നും പോകാൻ പറ്റാതിരുന്ന സമയത്ത് ഗുരുവിന്റെ ആജ്ഞപ്രകാരമാണ് ഈ ഓൺലൈൻ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തത്. ഇന്ന് നമ്മൾ 38ാമത്തെ ബാച്ചാണ്. ഓരോ മാസം ഓരോ ബാച്ചായിട്ട്. അപ്പൊ നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യുക ഭഗവത്ഗീത യഥാരൂപം എന്ന് പറയുന്ന ബുക്കാണ്. ആസ് ഇറ്റ് ഈസ് എന്ന് പറയുന്നത് ശ്രീല പ്രഭുപാദർ എഴുതിയ ബുക്കാണ്. അതിന്റെ ഇത് ഭാവാർത്ഥമൊക്കെ ആയിട്ട് ഡെഫിനിഷൻസും ഭാവാർത്ഥവും ഒക്കെ ആയിട്ട് ശ്രീല പ്രഭുപാദർ എഴുതിയ ബുക്കാണ് നമ്മൾ റെഫർ ചെയ്യുന്നത്. യഥാരൂപം എന്ന് പറയും. യഥാരൂപം എന്ന് പറഞ്ഞാൽ ആദ്യം കൃഷ്ണനിൽ നിന്ന് വന്നിരിക്കുന്ന ആ നോളജ് യാതൊരു വ്യത്യാസവും കൂടാതെ ഗുരു പരമ്പരയിലൂടെ മാത്രം വന്നിരിക്കുന്ന ബുക്കാണ് യഥാരൂപം എന്ന് പറയുന്നത്. ഒരു വേർഡ് പോലും മിസ്ഇന്റർപ്രറ്റ് ചെയ്യാനോ ഒരു വേർഡ് പോലും നഷ്ടപ്പെടാതെ അതിൻ്റെതായിട്ടുള്ള ആ ഒരു തനിമയിൽ ഉണ്ടാക്കിയിരിക്കുന്ന ബുക്കാണ് ശ്രീല പ്രഭുപാദരുടെ യഥാരൂപം എന്ന് പറയുന്നത്. നമ്മൾ ഫോളോ ചെയ്യുന്നത് ബ്രഹ്മ മധ്വ ഗൗഡീയ സമ്പ്രദായമാണ്. 4 സമ്പ്രദായങ്ങളുണ്ട് നമുക്ക്. ബ്രഹ്മ മധ്വ ഗൗഡീയ സമ്പ്രദായം, കുമാര സമ്പ്രദായം, രുദ്ര സമ്പ്രദായം, ശ്രീ സമ്പ്രദായം. ഇതിൽ നമ്മൾ ഫോളോ ചെയ്യുന്നത് ബ്രഹ്മ മധ്വ ഗൗഡീയ സമ്പ്രദായം. മധ്വാചാര്യരുടെ ആ സമ്പ്രദായം ദ്വൈത എന്ന് പറയുന്ന ആത്മാവും പരമാത്മാവും രണ്ടും രണ്ട് എന്ന് പറയുന്ന മധ്വാചാര്യരുടെ സമ്പ്രദായം. ഗൗഡീയ എന്ന വാക്ക് വന്നിരിക്കുന്നത് രാധാറാണിയെ സ്തുതിക്കുന്നത് കൊണ്ടാണ്. ഹരേ കൃഷ്ണ മഹാമന്ത്രമാണ് നമ്മൾ എപ്പോഴും ചൊല്ലുന്നത്. ഹരേ എന്ന് പറയുന്നത് രാധാറാണിയെയാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ഗൗഡീയ എന്ന പേര് വന്നിരിക്കുന്നത്. നമ്മളൊരു ഫോൺ ചാർജ് ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെതായിട്ടുള്ള ചാർജറിൽ കണക്ട് ചെയ്താൽ മാത്രമേ ഫോണിലേക്ക് ചാർജ് കയറുള്ളൂ. അതുപോലെ തന്നെയാണ് ഭഗവാനിൽ നിന്ന് അതുപോലെ തന്നെ കണക്ട് ചെയ്ത് വന്നിരിക്കുന്നതാണ് ശിഷ്യ പരമ്പര. അതുകൊണ്ടാണ് നമ്മൾ ശിഷ്യ പരമ്പരയിലൂടെ വന്നിരിക്കുന്ന നോളജാണ് സ്വീകരിക്കേണ്ടത് എന്ന് പറയുന്നത്. ചിലപ്പോ ആരെങ്കിലും ഒക്കെ പെട്ടെന്ന് ഇഷ്ടമുള്ള രീതിയിൽ വ്യാഖ്യാനം എഴുതി എന്ന് വരാം. പക്ഷേ ചിലപ്പോൾ അവരോട് തന്നെ നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് തന്നെ ചിലപ്പോൾ അവരെന്താ മീൻ ചെയ്തിരിക്കുന്നത് എന്ന് അറിയാൻ സാധിക്കില്ല. അതേസമയം ശിഷ്യ പരമ്പരയിലൂടെ വന്നിരിക്കുന്നതായതുകൊണ്ട് അതിൽ യാതൊരു മാലിന്യവും ഇല്ലാതെ വളരെ ഡീസന്റ് ആയിട്ടുള്ള മിസ്ഇന്റർപ്രിട്ടേഷൻ ഒന്നും ഇല്ലാതെ വളരെ ഡീസന്റ് ആയിട്ടായിരിക്കും എഴുതിയിരിക്കുക. അതുകൊണ്ടാണ് നമ്മൾ ശിഷ്യ പരമ്പരയെ ഭഗവാൻ തന്നെ പറയുന്നുണ്ട് 4ാമത്തെ ലെസണിൽ ശിഷ്യ പരമ്പരയിലൂടെ വന്നിരിക്കുന്നതായിരിക്കണം ഗുരു എന്ന് പറയുന്നത്. അപ്പം ഭഗവത്ഗീത എന്ന് പറയുന്നത് ഗീതോപദേശത്തിന്റെ ആജ്ഞാനുസരണം സ്വീകരിക്കപ്പെടേണ്ടതാണ്. നമ്മളിപ്പോ ഒരു മെഡിസിൻ എന്തെങ്കിലും കഴിക്കണം, നമുക്ക് എന്തെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഡോക്ടറിന്റെ അടുത്ത് പോയിട്ട് നമ്മൾ പ്രിസ്ക്രിപ്ഷൻ എഴുതി വാങ്ങിച്ചിട്ടാണ് മെഡിസിൻ കഴിക്കുക. ആ ഡോസ് അനുസരിച്ചിട്ടായിരിക്കും. അതുപോലെ തന്നെ അല്ലെങ്കിൽ നമ്മൾ സെൽഫ് റെമഡി എന്നൊക്കെ പറയുന്നത് ചിലപ്പോൾ നമ്മൾക്ക് തന്നെ വളരെ ഡേഞ്ചറസ് ആയിട്ട് വരും.
അതുകൊണ്ട് തന്നെ ഭഗവത്ഗീത എന്ന് പറയുന്നത് നമ്മള് ഭഗവാന്റെ ആ ഒരു അനുഗ്രഹത്തോടു കൂടി തന്നെ ഭഗവാൻ എന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നത് അതുപോലെ തന്നെ വേണം നമ്മൾ പഠിക്കാൻ. അതുകൊണ്ട് തന്നെ നമുക്ക് എന്തുണ്ടാവണം, നമ്മൾക്ക് നമ്മൾ ഭക്തനാകണം, ശിഷ്യനാകണം, നമ്മള് ഫ്രണ്ട്ലി ആകണം ഭഗവാനോട്. ഓക്കെ, ഇനി മായാവാദ പന്ഥാവിലൂടെ ഭഗവത്ഗീത പഠിക്കാൻ ശ്രമിച്ചാൽ, അതല്ലെങ്കിൽ നമ്മളിപ്പം ഒരു സിംഗിൾ ആയിട്ടുള്ള ആരെങ്കിലും ഒരു ശിഷ്യ പരമ്പരയിലൂടെ അല്ലാതെ വന്നിരിക്കുന്ന ആരുടെയെങ്കിലും ബുക്സ് ഒക്കെ ആണെങ്കിൽ നമ്മൾ വായിക്കുമ്പോൾ ശരിയായ മാർഗനിർദ്ദേശം ഇല്ലാതെ നമുക്ക് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാൻ നമുക്ക് കുറച്ച് ഡിഫിക്കൽട്ടി വരും. നമ്മുടെ ഉദ്ദേശം എന്താണ്? ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോവുക എന്നുള്ളതാണ് നമ്മുടെ ഓരോരുത്തരുടെയും നമ്മുടെ ആത്മാവിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വഴി തെറ്റാതെ നമുക്ക് നേരായ വഴിയിലൂടെ, നമുക്ക് ആകെ കുറച്ച് ആയുസുള്ളൂ, നമുക്ക് 100 വയസ്സ് ആയുസുണ്ട് എന്ന് നമുക്ക് ആർക്കും പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഉള്ള സമയം വളരെ ഭംഗിയായിട്ട് യൂട്ടിലൈസ് ചെയ്യുക, നമ്മുടെ സ്ക്രിപ്ചേഴ്സ് പഠിച്ച് ഭഗവാൻ എന്താണ് ഭഗവത്ഗീതയിലൂടെ ഉദ്ദേശിക്കുന്നത് അത് മനസ്സിലാക്കി നമ്മൾ പഠിക്കാൻ ശ്രമിക്കുക, നമ്മുടെ ലൈഫിലേക്ക് അത് കൊണ്ടുവരാൻ ശ്രമിക്കുക. അതുകൊണ്ട് തന്നെ ഭഗവത്ഗീത എന്ന് പറയുന്നത് മനുഷ്യ ജീവിതത്തിന്റെ ഒരു ലൈഫ് മാനുവൽ ആണ്. ഇപ്പൊ നമ്മൾ ഏതെങ്കിലും ഒരു ഇലക്ട്രോണിക് ഗുഡ്സ് ഒക്കെ വാങ്ങിക്കുമ്പോൾ, എന്തെങ്കിലും വാഷിംഗ് മെഷീനോ ഫ്രിഡ്ജോ എന്ത് തന്നെ വാങ്ങിച്ചാലും നമ്മളത് എങ്ങനെയാണ് ചെയ്യേണ്ടത് നമുക്കറിയില്ലെങ്കിൽ എന്താ ചെയ്യുക, നമ്മൾ യൂസേഴ്സ് മാനുവൽ എടുത്ത് നമ്മൾ വായിക്കും, എന്നിട്ട് അത് പ്രകാരമാണ് നമ്മൾ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ മനുഷ്യ ജീവിതത്തിന്റെ ലൈഫ് മാനുവൽ ആണ് ഭഗവത്ഗീത എന്ന് പറയുന്നത്. ജസ്റ്റ് വായിക്കുക, എന്നിട്ട് മീനിങ് മനസ്സിലാക്കുക, എന്നിട്ട് വിടുക എന്നുള്ളതല്ല ചെയ്യേണ്ടത്. നമ്മൾ ഭഗവത്ഗീത നമ്മളെ ലൈഫിലേക്ക് കൊണ്ടുവരണം. നമ്മൾ അത് പ്രകാരമാണ് നമ്മൾ ലൈഫ് ചേഞ്ച് ചെയ്ത് കൊണ്ടുവരേണ്ടത്. 18 days ക്ലാസ് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകും എത്രമാത്രം നമ്മളെ ആ ഭഗവത്ഗീത എന്ന് പറയുന്നത് ട്രാൻസ്ഫോം ചെയ്തു എന്നുള്ളത്. ആദ്യത്തെ ദിവസമാണ് മിക്കവർക്കും ഫസ്റ്റ് ഡേ ക്ലാസ് ഇഷ്ടാവാറില്ല, എന്താണെന്ന് അതിന്റെ കണ്ടന്റ് ആ തരത്തിലാണ്. പക്ഷെ മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ, ആദ്യത്തെ ദിവസം കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിലേക്ക് അട്രാക്ട് ആയിട്ട് വരും. നമ്മൾ കൃഷ്ണൻ ആരാണ്, നമ്മളുമായിട്ടുള്ള ബന്ധം എന്താണ്, ഇതൊക്കെ നമുക്ക് വളരെയധികം ഡീപ്പായിട്ട് നമ്മൾ മനസ്സിലാക്കും. ജസ്റ്റ് നമ്മൾ എന്ത് പഠിക്കാൻ പോയാലും, ഇപ്പം MBBS പഠിക്കുകയാണെങ്കിലും അതല്ല, കോളേജിൽ ഗ്രാജുവേഷന് ചേർന്നാൽ പോലും നമ്മൾ 3 years ചേർന്ന് പഠിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ ചേരുക എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾക്കൊരു ഡിറ്റർമിനേഷൻ ഉണ്ടാകും, നമ്മൾ 3 years കംപ്ലീറ്റ് ചെയ്യും അല്ലെങ്കിൽ 4 years കംപ്ലീറ്റ് ചെയ്യും എന്നുള്ളത്. അതുപോലെ തന്നെ ഒരു ഡിറ്റർമിനേഷനോടുകൂടി ഭക്തനായിട്ടുള്ള ആരും എന്ത് ചെയ്യുക, ഒരു ഡിറ്റർമിനേഷൻ വേണം നമ്മൾക്ക്. നമ്മൾ 18 days ക്ലാസ് കംപ്ലീറ്റ് ചെയ്യും, നമ്മൾ പഠിക്കും എന്നുള്ളത്. ആ ഒരു ഡിറ്റർമിനേഷൻ എന്ന് പറയുന്നതും മാത്രമല്ല, നമ്മുടെ ഒരു ടോളറൻസ് എന്ന് പറയുന്നതും കേൾക്കുമ്പോൾ ആദ്യം തന്നെ ഇത് ഇഷ്ടാവാറില്ല. മിക്കവർക്കും ഇതുപോലെയുള്ള ഈ സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ആളുകൾക്ക് കേട്ടാൽ ചിലപ്പോൾ ചിലവർക്കെങ്കിലും ഇഷ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഒരു ഫസ്റ്റ് ഡേ തന്നെ കംപ്ലൈന്റ്സ് വരാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഫസ്റ്റ് തന്നെ പറയുന്നത്. അപ്പൊ ഫസ്റ്റ് ഡേ ഇത് ഡിറ്റർമിനേഷൻ എന്ന് പറയുന്നതിന്റെ ജസ്റ്റ് ഒരു എക്സാമ്പിൾ, ഒരു അനാലജിയാണ് പ്രഭുപാദർ എഴുതിയിട്ടുള്ളത്. ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും ഈ സ്റ്റോറി. ഇത് ഒരു ചെറിയൊരു പക്ഷി ഉണ്ടായിരുന്നു, ചെറിയൊരു പക്ഷി, വളരെയധികം ദൈവവിശ്വാസമുള്ള ഒരു പക്ഷി. അപ്പം ആ പക്ഷി ഇത് കടലിന്റെ തീരത്ത് പോയിട്ട് മുട്ടയിട്ടു. അതിന് വിശ്വാസം ഉണ്ടായിരുന്നു ഭഗവാൻ അതിന്റെ മുട്ടകളൊക്കെ സംരക്ഷിക്കും എന്നുള്ളത്. പക്ഷേ കടലിന്റെ അടുത്ത് പോയി മുട്ടയിട്ടാൽ എന്താ സംഭവിക്കുക, കടലെടുത്ത് പോകും. അതുപോലെ തന്നെ അതിന്റെ മുട്ടകളും കടലെടുത്ത് പോയി. ആ സമയത്ത് അതിനെ അത് ഭക്ഷണം കഴിക്കാനായിട്ട് തീറ്റ തേടി പോയി കഴിഞ്ഞ് തിരിച്ചു വന്ന സമയത്ത് മുട്ടകൾ കാണുന്നില്ല. അത് അന്വേഷിച്ച് നോക്കിയപ്പോഴേക്കും കടലെടുത്ത് പോയി എന്ന് അതിന് തോന്നിയിട്ട് ദേഷ്യം വന്നു. അതിനെ എന്നിട്ട് പറഞ്ഞു, ഞാൻ വിശ്വസിച്ചിട്ടല്ലേ ഇവിടെ വെച്ചിട്ട് പോയത്, എന്നിട്ട് അത് എനിക്ക് തിരിച്ചു തരണം, അതല്ലെങ്കിൽ ഞാൻ സമുദ്രം കുടിച്ചു വറ്റിക്കും എന്ന് പറഞ്ഞു. അപ്പൊ കുടിച്ചു വറ്റിക്കും എന്ന് പറഞ്ഞ സമയത്ത് വരുണ ഭഗവാൻ ഒന്നും മൈൻഡ് ചെയ്തില്ല. ഒരു ചെറിയ കിളിയാണ്, അതെന്ത് കുടിച്ചു വറ്റിക്കാനാ, ചെറിയൊരു ഇതാണ്, ബീക്കാണുള്ളത്. അപ്പം അത് പക്ഷെ കുടിക്കാൻ തുടങ്ങിയ സമയത്ത് അതിന്റെ ഒരു ഇത് കണ്ടിട്ട്, വിശ്വാസം കണ്ടിട്ട് ഗരുഡ ഭഗവാൻ വന്നു. പക്ഷി രാജാവാണ്. ഗരുഡ ഭഗവാൻ വന്നിട്ട് അതിനെ ഹെൽപ്പ് ചെയ്തു. എന്നിട്ട് എന്താ ചെയ്തത്, സമുദ്രത്തോട് പറഞ്ഞു, വരുണ ഭഗവാനോട് പറഞ്ഞു തിരിച്ചു തരാൻ പറഞ്ഞു, മുട്ടകളൊക്കെ തിരിച്ചു തരൂ, അല്ലെങ്കിൽ ഞാനാണ് കുടിച്ചു വറ്റിക്കുക. ഭഗവാനെ എടുക്കുന്ന അത്രയും പവറുള്ള ഗരുഡ ഭഗവാൻ കുടിച്ചു വറ്റിക്കാതിരിക്കില്ല സമുദ്രം എന്നറിഞ്ഞ വരുണ ഭഗവാൻ അത് തിരിച്ചു കൊടുത്തു, മുട്ടകളൊക്കെ തിരിച്ചു കൊടുത്തു. ആ ഒരു ഡിറ്റർമിനേഷൻ എന്ന് പറയുന്നത് നമുക്ക് പഠിച്ചെടുക്കും എന്നുള്ള ഒരു ഡിറ്റർമിനേഷനോടുകൂടി മുൻപോട്ട് പോവുക. അപ്പൊ നമ്മള് ഇത് വെള്ളത്തിലൊക്കെ എന്തെങ്കിലും ഇമ്പ്യൂരിറ്റീസ് ഒക്കെ ഉണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത്, നമ്മൾ സൂര്യൻ
സൂര്യന്റെ താഴെ വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ഇംപ്യൂരിറ്റീസ് എല്ലാം പോയിട്ട് നമ്മൾക്ക് വെള്ളം, പ്യുവർ ആയിട്ടുള്ള വെള്ളം നമുക്ക് കിട്ടും. അതുപോലെ തന്നെ നമ്മളുടെ ഇത് എന്താണ് ഭഗവത്ഗീത എന്ന് പറയുന്നത് നമ്മളുടെ ഉള്ളിലെ മാലിന്യങ്ങളെ നീക്കി പ്യൂരിഫൈ ചെയ്യാനുള്ളതാണ്. നമ്മളുടെ പുറത്ത് നമ്മൾ കുളിക്കും, എന്നിട്ട് നമ്മൾ മാലിന്യങ്ങളൊക്കെ നീക്കും, പൗഡറൊക്കെ ഇട്ട് നമ്മൾ വളരെ സുന്ദരിയാണ് എന്ന് വിചാരിക്കും. പക്ഷെ എന്താ ചെയ്യേണ്ടത്? നമ്മളുടെ ഉള്ളും കൂടി പ്യൂരിഫൈ ചെയ്യുക. ഭഗവത്ഗീതയിൽ ആകെ 18 അധ്യായങ്ങളാണ്, 700 ശ്ലോകങ്ങൾ. അപ്പം എത്ര ലെസൺസ് ഉണ്ട്? 18 ലെസൺസ് ആണ്, 700 ശ്ലോകങ്ങൾ. രണ്ടാമത്തെയും 18th ലെസണും രണ്ടാമത്തെ ലെസണും വളരെ വലിയ ലെസൺസ് ആണ്. ബാക്കിയുള്ളതൊക്കെ ഒരു മീഡിയം ലെസൺസ് ആണ്. ആദ്യത്തെ 6 അധ്യായങ്ങൾ കർമ്മയോഗം എന്ന ടൈറ്റിലാണ് വരിക. 18 ലെസൺസ് ആണ്, 3ആയിട്ട് ഡിവൈഡ് ചെയ്തിരിക്കുന്നു. ആദ്യത്തെ 6 ലെസൺസ് കർമ്മയോഗം എന്ന് പറയും. മധ്യത്തിലുള്ള 6 ലെസൺസ് ഭക്തിയോഗം എന്ന് പറയും. അവസാനത്തെ 6 ലെസൺസ് ജ്ഞാനയോഗം എന്ന് പറയും. ഓക്കെ, ആദ്യത്തെ 6 ലെസൺസ് കർമ്മയോഗം, മധ്യത്തിലുള്ളത് ഭക്തിയോഗം, ജ്ഞാനയോഗം. ഭക്തിയോഗം എന്തുകൊണ്ടാണ് നടുവിൽ വെച്ചിരിക്കുന്നത്? ഭക്തിയോഗം വളരെ സ്വീറ്റ് ആണ്, ഭക്തിയാണ് അത് നമ്മളുടെ ഭക്തിയെ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്, ഭക്തി ജനറേറ്റ് ചെയ്യാനുള്ളതാണ്. എല്ലാവരുടെ ഹൃദയത്തിനുള്ളിലും ഭക്തിയുടെ ബീജം ഉണ്ടാകും, സീഡ് ഉണ്ടാകും. അത് ഡെവലപ്പ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് മിഡിലുള്ള 6 ലെസൺസ് ചെയ്യുക. അപ്പം നമ്മളിപ്പോ സാൻഡ്വിച്ചിന്റെ അകത്ത് മിഡിൽ പാർട്ടിലാണ് നമ്മൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള സബ്ജിയൊക്കെ നമ്മൾ വെക്കുക. അതുപോലെ തന്നെയാണ് ഭഗവാൻ അതിനെ നടുവിൽ വെച്ചിരിക്കുന്നത്. അപ്പം റിങ്ങോ അല്ലെങ്കിൽ ഗോൾഡ് ഓർണമെന്റ്സ് ഒക്കെ നമ്മൾ എന്താ ചെയ്യുക? നന്നായിട്ട് കവർ ചെയ്ത് വളരെ സൂക്ഷിച്ചു വെക്കും. അതുപോലെ തന്നെയാണ് കർമ്മയോഗവും ജ്ഞാനയോഗത്തിന്റെയും നടുവിൽ ഭക്തിയോഗം വെച്ചിരിക്കുന്നത്. ഇത്രയും മനസ്സിലായോ? നമ്മൾ ഇതുവരെ ക്ലാസ്സായിട്ടൊന്നും എടുത്തിട്ടില്ല, പഠിക്കാനുള്ളതൊന്നായിട്ടില്ല, നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതേ ഉള്ളൂ. ഭഗവത്ഗീതയിൽ ആദ്യം 18 ലെസൺസ് ഉണ്ട്, 700 ശ്ലോകങ്ങളുണ്ട്. ആദ്യത്തെ 6 ലെസൺസ് കർമ്മയോഗം, നടുവിലുള്ളത് ഭക്തിയോഗം, ലാസ്റ്റുള്ളത് ജ്ഞാനയോഗം. ഇത്രയും ക്ലിയർ ആയോ? മ്യൂട്ട് ചെയ്യുക പ്ലീസ്. ഭഗവത്ഗീത എന്ന് പറയുന്നത് നിങ്ങൾ മനസ്സിലാവാത്ത പോർഷൻസ് യൂട്യൂബിൽ എടുത്ത് നോക്കുക. മറ്റത് എനിക്ക് സ്പീഡ് കുറച്ച് കഴിഞ്ഞാൽ 1 hourനുള്ളിൽ നമ്മൾ തീർക്കാൻ പറ്റില്ല. ഓക്കെ, നമ്മള് കണ്ടന്റ് അത്രയും ഉണ്ട്. ഇന്ന് ഫസ്റ്റ് ഡേ ആണ്, 3rd ഡേ തൊട്ട് നിങ്ങൾ നോർമൽ ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. ഫസ്റ്റ് ആൻഡ് സെക്കൻഡ് ഡേ കുറച്ച് ഫാസ്റ്റ് ആയിട്ട് ഫീൽ ചെയ്യുന്നതാണ്, പക്ഷെ ശ്രദ്ധിച്ചിരുന്നാൽ മനസ്സിലാക്കി എടുക്കാം. ഓക്കെ, യൂട്യൂബിൽ നോക്കുക, യൂട്യൂബിൽ പോസ്റ്റ് ചെയ്ത് നോക്കാം, സ്പീഡ് കുറച്ച് നോക്കാമല്ലോ. ഭഗവത്ഗീത എന്ന് പറയുന്നത് എന്താണ്? സൂര്യനെ പോലെയാണ്. ആ സൂര്യന്റെ മുൻപിൽ നമ്മൾ ടോർച്ച് തെളിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഒരു യൂസ് ഉണ്ടോ അതിന്? അതുപോലെയാണ് മറ്റുള്ള ബുക്സ് എന്ന് പറയുന്നത്. എല്ലാ സ്പിരിച്വൽ ബുക്സും എന്താണ്? ടോർച്ച് പോലെ തന്നെയാണ്. നമ്മൾക്ക് ഭഗവത്ഗീത എന്ന് പറയുന്നത് സൂര്യനെ പോലെയാണ്. എല്ലാം അതിലുണ്ട്. നമ്മളുടെ ലൈഫ് എങ്ങനെയാണ് കൊണ്ടുപോകേണ്ടത്, ഭഗവാന്റെ അടുത്തേക്ക് നമ്മൾ എങ്ങനെയാണ് പോവുക, അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ ഇൻസ്ട്രക്ഷൻസും ഭഗവാൻ 1 by 1 ആയിട്ട് തന്നിട്ടുണ്ട്. അപ്പൊ നമ്മളിന്ന് കർമ്മയോഗം എന്ന് പറയുന്ന 6 ലെസൺസിന്റെ ഫസ്റ്റ് ലെസൺ ആണ് ഇൻട്രൊഡക്ഷൻ എന്ന് പറയുന്നത്, അർജുന വിഷാദ യോഗം എന്ന് പറയുന്നത്. ഓക്കെ, ഭഗവത്ഗീത. ഇനി ഭഗവത്ഗീതയിൽ നമ്മൾ 5 items ആണ്, നമ്മൾ സബ്ജക്ട്സ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുക. എന്തൊക്കെയാണ്? ഫസ്റ്റ് 1 ഈശ്വരൻ, രണ്ടാമത്തേത് ജീവാത്മാവ്, മൂന്നാമത് ഭൗതിക പ്രകൃതി. ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് നമ്മൾ കാണുന്ന മെറ്റീരിയൽ നേച്ചർ അല്ല, മോഡ്സ് ഓഫ് മെറ്റീരിയൽ നേച്ചർ ആണ്. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ, സത്വഗുണം, രജോഗുണം, തമോ ഗുണം. ഓക്കെ, ഫസ്റ്റ് 1 ഈശ്വരൻ, രണ്ടാമത്തേത് ജീവാത്മാവ്, മൂന്നാമത്തേത് ഭൗതിക പ്രകൃതിയുടെ 3 ഗുണങ്ങൾ എന്ന് പറയുന്നത് സത്വഗുണം, രജോഗുണം, തമോ ഗുണം. ഇതൊക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുക. നാലാമത്തേത് കാലം. ഞാനാണ് കാലം എന്ന് ഭഗവാൻ തന്നെ പറയുന്നു. പിന്നെ നമ്മൾ ഡിസ്കസ് ചെയ്യുക കർമ്മം. മെയിൻ ആയിട്ട് കർമ്മം എന്നുള്ളതാണ് വളരെയധികം ശ്ലോകങ്ങളിലായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുക. എന്തൊക്കെയാണ്? 5 സബ്ജക്ട്സ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുക. ആദ്യം നമ്മൾ പഠിച്ചു 18 ലെസൺസ് ആണ്, 700 ശ്ലോകങ്ങളാണ്. പിന്നെ നമ്മൾ പറയുന്നു ഈശ്വരൻ, ജീവാത്മാവ്, ഭൗതിക പ്രകൃതി, കാലം, കർമ്മം. ആദ്യത്തെ 6 ലെസൺസ് കർമ്മയോഗം, രണ്ടാമത്തെ 6 ലെസൺസ് ഭക്തിയോഗം, ലാസ്റ്റ് 6 ലെസൺസ് ജ്ഞാനയോഗം. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുക. ഈശ്വരൻ, ആത്മാവ്, ജീവാത്മാവ്, ഭൗതിക പ്രകൃതി, കാലം, കർമ്മം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമ്മൾ ഇന്നത്തെ ലെസൺ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അർജുന വിഷാദ യോഗം. അർജുനന്
മഹാഭാരത യുദ്ധത്തിന്റെ സമയത്ത് കൃഷ്ണൻ പോയിട്ട് പറഞ്ഞു കൗരവരോട്, പാണ്ഡവർക്ക് എന്തെങ്കിലും ഒന്ന് കൊടുക്കൂ, അവർക്ക് ജീവിക്കാനുള്ള 5 ഗ്രാമങ്ങൾ കൊടുക്കൂ, അതല്ലെങ്കിൽ 5 വീടുകൾ കൊടുക്കൂ. മ്യൂട്ട് ചെയ്യുക പ്ലീസ്. 5 വീടുകൾ കൊടുക്കൂ, അതല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് 1 വീട് കൊടുക്കൂ, സൂചി കൊട്ടാനുള്ള ഇടം പോലും കൊടുക്കില്ല എന്ന് ദുര്യോധനനാണ് വാക്ക് പറയുന്നത്. പാണ്ഡുവിന് അവകാശപ്പെട്ട രാജ്യമായിരുന്നു പക്ഷേ അവർക്ക് കൊടുക്കാതെ വെച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ യുദ്ധം എന്ന് പറയുന്നത് കമ്പൽസറി ആയിട്ട് ചെയ്യേണ്ടി വന്നു. കൃഷ്ണനാണ് ഡിസിഷൻ എടുത്തത്, യുദ്ധം നിർബന്ധമായിട്ട് ചെയ്യണം എന്നുള്ളത്. അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ എന്താ ചെയ്തത്, ധൃതരാഷ്ട്രന് ദുര്യോധനനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ യുദ്ധം വേണം എന്ന് പറഞ്ഞുകൊണ്ട് കൃഷ്ണൻ പോയി. എന്നിട്ട് കൃഷ്ണന്റെ നാരായണീ സേന കൗരവർക്കും കൃഷ്ണൻ പാണ്ഡവരുടെ സൈഡിലും നിന്നു. എന്നിട്ട് ആയുധമൊന്നും എടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് കൃഷ്ണൻ നിന്നു. എന്നിട്ട് കൃഷ്ണൻ എന്താ ചെയ്തത്, കൃഷ്ണൻ ആയുധമൊന്നും എടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് പാർത്ഥന്റെ സാരഥിയായിട്ട്, അർജുനന്റെ സാരഥിയായിട്ട് നിന്നു, ചാരിയറ്റ് ഓടിക്കുന്ന ആളായിട്ട് നിന്നു. എന്നിട്ട് നടുവിലേക്ക് കൊണ്ടുപോയി നിർത്താൻ പറഞ്ഞു. അർജുനൻ, ഞാനൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞു. കൗരവരുടെ സേനയെ ഞാനൊന്ന് കാണട്ടെ. നമ്മൾ എന്തിനാണ് ഒരു ഒപ്പോസ് ആയിട്ടുള്ള പാർട്ടിയുടെ ഇത് നോക്കുന്നത്? എന്തിനാണ്? നമ്മൾക്ക് എന്തൊക്കെയാണ് നമ്മൾ ട്രിക്സ് യൂസ് ചെയ്യേണ്ടത്, നമ്മൾക്ക് എത്ര സ്ട്രെങ്ത് വേണം എന്നൊക്കെ അസസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അർജുനൻ ഇങ്ങനെ പറഞ്ഞത്. 2 സേനകളുടെയും നടുവിലായിട്ട് കൃഷ്ണൻ കൊണ്ടുപോയി നിർത്തുന്നു. അർജുനൻ എല്ലാവരെയും കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഗാണ്ഡീവം എന്ന് പറയുന്നത് അർജുനന്റെ വില്ല്, ഗാണ്ഡീവം എടുത്തു കഴിഞ്ഞാൽ ആരും ജീവിച്ചിരിക്കില്ല. പിന്നെ അതറിയാവുന്ന അർജുനനാണ്. എല്ലാവരും എനിക്ക് വേണ്ടപ്പെട്ടവരാണ്, എനിക്ക് വേണ്ട കൃഷ്ണ, എനിക്ക് ഇനി യുദ്ധം വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഗാണ്ഡീവമൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് എന്ത് ചെയ്യുന്നത്, യുദ്ധം ചെയ്യണ്ട എന്ന് തീരുമാനിക്കുന്നത്. ഇതാണ് ഇതിന്റെ ജസ്റ്റ് പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത്. കൃഷ്ണൻ എന്തിനാണ് അർജുനന്റെ മനസ്സിലേക്ക് ആ കമ്പാഷൻ കൊണ്ടുവന്നത്, മായ എന്ന് പറയുന്നത് കൊണ്ടുവന്നത്? ഭഗവാന് ഭഗവത്ഗീത പറയണമായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു പ്ലാറ്റ്ഫോം ഭഗവാൻ തന്നെ സൃഷ്ടിച്ചതാണ്. എന്ത്, ഈ സേനകളുടെ നടുവിൽ കൊണ്ടുപോയി നിർത്തി അർജുനന്റെ മനസ്സിലേക്ക് ആ കമ്പാഷൻ കൊണ്ടുവന്നത്. ഓൾറെഡി കൃഷ്ണൻ എന്ത് ചെയ്തു കഴിഞ്ഞു, കൗരവരുടെ പടയെ നോക്കിയിട്ട് അവരുടെ ആത്മബലവും മനോബലവും അവരുടെ ആയുസ്സും എല്ലാം ഭഗവാൻ കണ്ണുകൊണ്ട് തന്നെ എടുത്തു കഴിഞ്ഞു. എങ്കിലും അർജുനന് വേണ്ടിയിട്ട് ഭഗവാൻ പറയാൻ തുടങ്ങുന്നു. അപ്പം ഫസ്റ്റ് നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് ഗീത പഠിക്കുന്നത്? അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഗീത മഹാത്മ്യം കേൾക്കുന്നത്. ആരാണ് ഗീത മഹാത്മ്യം എഴുതിയത്? ആദി ശങ്കരാചാര്യരാണ് ഗീതാ മഹാത്മ്യം എഴുതിയത്. 7 ശ്ലോകങ്ങളാണ് ഗീതാ മഹാത്മ്യത്തില്. എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഭഗവത്ഗീത പഠിക്കാനെടുക്കുന്നത് എന്നുള്ളതിന് വേണ്ടിയിട്ടാണ് ആദി ശങ്കരാചാര്യര് ഗീതാ മഹാത്മ്യം പറഞ്ഞിട്ടുള്ളത്. എന്താണ് ഫസ്റ്റ് ശ്ലോകം പറയുന്നത്? ഗീതാശാസ്ത്രമിതം പുണ്യം എപ്പടേ പ്രൈതപ്പുമാൻ വിഷ്ണു പദമവാപ്നോതി ഭയശോകാദിവർജിത. ഗീതാശാസ്ത്രമാണ് നമ്മൾ പഠിക്കേണ്ട ശാസ്ത്രം. നമ്മളുടെ ശാസ്ത്രം അനുസരിച്ചിട്ടാണ് നമ്മളെല്ലാം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഗീത എന്ന് പറയുന്നത് ശാസ്ത്രമാണ്. ഗീതാശാസ്ത്രം ഇതം പുണ്യം എപ്പടേ പ്രൈതപ്പുമാൻ, ആരാണോ ഇത് പഠിക്കുന്നത് വിഷ്ണു പദമവാപ്നോതി, അവർക്ക് വിഷ്ണു ലോകമാണ് കിട്ടുക. ഭയശോകാദിവർജിത, ഭയങ്ങളിൽ നിന്നും ശോകങ്ങളിൽ നിന്നും അവര് ഭയവും ശോകവും എല്ലാം പോയിട്ട് അവർക്ക് എന്താണ് കിട്ടുക? വിഷ്ണു പദമാണ് കിട്ടുക. ഗീതാശാസ്ത്രം ഇതം പുണ്യം എപ്പടേ പ്രൈതപ്പുമാൻ വിഷ്ണു പദമവാപ്നോതി ഭയശോകാദിവർജിത. ഭഗവത്ഗീത ഒരു അതീന്ദ്രിയ സാഹിത്യമാണ്. അത് ഇറ്റേണൽ ആണ്, സ്പിരിച്വൽ ആണ്. നമ്മൾ നോർമൽ ആയിട്ട് വായിക്കുന്ന ഫിസിക്സ് കെമിസ്ട്രി പോലെയുള്ളതല്ല, അത് സ്പിരിച്വൽ ആണ്. അതിന് വളരെ ശ്രദ്ധ വേണം, നമ്മൾക്ക് ഭക്തി വേണം നമ്മൾക്ക്. അതുകൊണ്ട് തന്നെ അത് വീണ്ടും വീണ്ടും പിന്തുടരുമ്പോൾ നമ്മൾക്ക് എന്തുണ്ടാകും? ഭയശോകാദിവർജിത, ഭയത്തിൽ നിന്നും ശോകത്തിൽ നിന്നും നമ്മൾ മുക്തരാകും. അത് മാത്രമല്ല നമുക്ക് ആത്മീയ ജീവിതം, അടുത്ത ജന്മത്തിലെങ്കിലും നമുക്ക് ആത്മീയ ജീവിതം നമ്മൾക്ക് കിട്ടുകയും ചെയ്യും. ധർമ്മശാസ്ത്രങ്ങളെ സംശയദൃഷ്ടിയ വീക്ഷിക്കുന്ന അജ്ഞരും അവിശ്വാസികളുമായവർക്ക് ഈശ്വരാവബോധം ലഭിക്കുന്നില്ല. ഗീതാ മഹാത്മ്യം 2ാമത്തെ ശ്ലോകം എന്താണ്? ഗീതാധ്യയനശീലസ്യ, ഗീത എന്ന് പറയുന്നത് അധ്യയനശീലമാക്കിയെടുക്കുക, പഠിക്കുന്നത് ശീലമാക്കിയെടുക്കുക. പ്രാണായാമ പരസ്യത്, പ്രാണായാമത്തോടുകൂടി ആരാണോ ഇത് ശീലിക്കുന്നത്, നൈവ സന്ധിഹി പാപ്പാനി പൂർവജന്മ കൃതാനിച്ച്, ഇതുവരെ ചെയ്ത പാപങ്ങളിൽ നിന്നും അവർക്ക് മോചനവുമാണ്. ഇനി മുൻപോട്ട് നമ്മൾക്ക് പാപങ്ങൾ വരികയും ചെയ്യില്ല. പാപങ്ങളൊന്നും നമ്മളുടെ ബുക്കിൽ എഴുതി ചേർക്കില്ല. നമ്മളുടെ കർമ്മങ്ങൾ എഴുതാനുള്ള ബുക്കിൽ നമ്മളുടെ പാപങ്ങളൊന്നും എഴുതി ചേർക്കില്ല. എന്തുകൊണ്ടാണ്? അത് നമ്മളെ പ്യൂരിഫൈ ചെയ്യും. ഗീത എന്ന് പറയുന്നത്
രണ്ടാമത്തെ ശ്ലോകം എന്താ പറയുന്നത്? ഗീതാധ്യയനശീലസ്യ പ്രാണായാമപരസ്യ ച നൈവ സന്ധിഹി പാപാനി പൂർവജന്മ കൃതാനി ച. ആത്മാർത്ഥമായി ഗൗരവമായി ഭഗവത്ഗീത വായിക്കുന്ന ഒരാളെ ഭഗവത് കരുണയാൽ മുമ്പ് ചെയ്ത പാപങ്ങളുടെ ഫലം ബാധിക്കുകയില്ല. ഇനി ഇത് നമ്മൾ ചെയ്തു കൂട്ടിയ പാപങ്ങളൊക്കെ എന്താകും? മലയിലെ തീപ്പൊരി വീണത് പോലെ തന്നെ അത് ഭസ്മമായിട്ട് പോകും. ഇതുവരെ ചെയ്ത പാപങ്ങളെല്ലാം ഭഗവാൻ ക്ഷമിച്ചു തരും. ചെയ്യുക പ്ലീസ്. ഭഗവത്ഗീത മഹിമാമൃതം. ഭഗവത്ഗീത പരമദിവ്യോത്തമ പുരുഷന്റെ മുഖനിർഗതമാണ്. ഭഗവാൻ നാവ് കൊണ്ട് പറഞ്ഞിട്ടുള്ളതാണ്. അമൃതവാണിയാണ് ഭഗവാന്റെ വാണി എന്ന് പറയുന്നത്. ഭഗവാനോളം തന്നെ പുണ്യമുള്ളതാണ്. ഗംഗയാണെങ്കിലോ ഭഗവാന്റെ പാദം കഴുകിയ വെള്ളമാണ്. പക്ഷേ രണ്ടിനും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല. അതുകൊണ്ട് തന്നെ ഗംഗാജലത്തെക്കാൾ കൂടുതൽ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്, പുണ്യം എന്ന് പറയുന്നത് ഗീതയ്ക്കാണ്. മലനിർമോചനം പുംസാം ജലസ്നാനം ദിനേ ദിനേ സകൃത്ഗീതാമൃത സ്നാനം സംസാരം മലനാശനം. മലനിർമോചനം, നമ്മുടെ ശരീരത്തിലെ അഴുക്ക് കളയാൻ നമ്മൾ ജലസ്നാനം ചെയ്യുന്നത് പോലെ തന്നെ ഗീതാമൃത സ്നാനം, ഗീതയാകുന്ന അമൃതത്തിലുള്ള സ്നാനം നമ്മൾ വായിക്കുമ്പോൾ എന്താ സംഭവിക്കുക? അതുകൊണ്ട് നമ്മൾ നനയ്ക്കുകയാണ് നമ്മുടെ ഹൃദയം എന്ന് പറയുന്നത്. പ്യൂരിഫിക്കേഷൻ ആണ് നടക്കുന്നത്. സംസാര മലനാശനം, സംസാരത്തിലുള്ള നമ്മുടെ ഭൗതിക ദുഃഖങ്ങളെല്ലാം തീർത്തു തരുന്നതാണ് ഗീതാ മഹാത്മ്യം, ഗീത എന്ന് പറയുന്നത്. ഇപ്പം വ്യക്തിയുടെ ഭൗതിക ജീവിതത്തിലെ എല്ലാ മാലിന്യങ്ങളും നശിച്ചു പോകുന്ന മൂന്നാമത്തെ ശ്ലോകമാണ്. ഇനി ഭഗവത്ഗീത ശ്രവണം നമുക്ക് ലാസ്റ്റ് കേൾക്കാം. നാലാമത്തെ ശ്ലോകം. ഗീത സുഗീത കർത്തവ്യ. ഗീത എന്ന് പറയുന്ന സുഗീത, ഗീതം എന്ന് പറയുന്നത് ഭഗവാന്റെ പാട്ട് എന്നുള്ളതാണ്. ഭഗവത്ഗീത എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ പാട്ട്. കർത്തവ്യ കിമന്യേ ശാസ്ത്ര വിസ്തരേ. പിന്നെ കിമന്യേ എന്ന് പറഞ്ഞാൽ എന്തിനു വേണ്ടിയിട്ടാണ് അധികം ശാസ്ത്രങ്ങൾ നമുക്ക്? സ്വയം പത്മനാഭസ്യ മുഖപത്മാത്മനിസൃത. ഇത് ഭഗവാൻ സ്വന്തം മുഖപത്മം കൊണ്ട് പറഞ്ഞിട്ടുള്ളതാണ്. മ്യൂട്ട് ചെയ്യുക പ്ലീസ്. സ്വയം പത്മനാഭസ്യ മുഖപത്മാത്മനിസൃത. രേണു മാതാജി മ്യൂട്ട് ചെയ്യുക പ്ലീസ്. ഭഗവത്ഗീത പരമദിവ്യോത്തമ പുരുഷനാൽ ഉപദേശിക്കപ്പെട്ടവയാകയാൽ മറ്റൊരു വേദ സാഹിത്യവും നമ്മൾ പഠിക്കേണ്ട ആവശ്യമില്ല. ഭഗവത്ഗീത മാത്രം മതി നമുക്ക്. എല്ലാ വേദ സാഹിത്യത്തിന്റെയും സാരമാണ് ഭഗവത്ഗീത എന്ന് പറയുന്നത്. അഞ്ചാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ആദി ശങ്കരാചാര്യര് ഭാരതാമൃത സർവസ്വം, മഹാഭാരതമാകുന്ന അമൃതത്തിന്റെ നടുവിലിരിക്കുന്നതാണ്, സർവസ്വമായിട്ടുള്ളതാണ് എന്ത്? ഭഗവത്ഗീത എന്ന് പറയുന്നത്. വിഷ്ണോർ വക്രാദ്വിനിസൃതം, മഹാവിഷ്ണുവിന്റെ മുഖപത്മത്തിൽ നിന്നും വന്നിട്ടുള്ളതാണ്. അങ്ങനെയാകുന്ന ഗീത ഗംഗോദകം പീത്വാ. ഗീത എന്ന് പറയുന്ന ഗംഗോദകം, ഗംഗാജലം കുടിച്ചാൽ വായിച്ചാൽ പുനർജന്മന വിദ്യതേ, നമുക്ക് പുനർജന്മം തന്നെ ഉണ്ടാകുന്നില്ല. എന്താണ് നമ്മൾ മനുഷ്യരെന്ന് പറയുമ്പോൾ നമ്മൾ ഭൂമിയിൽ വന്ന് ജനിക്കുന്ന എല്ലാവർക്കും എന്താ ഉള്ളത്? ജന്മ മൃത്യു ജരാവ്യാധി എന്ന് പറയുന്നത്. ജന്മ മൃത്യു എന്ന് പറയുന്ന സൈക്കിളിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളതാണ് നമുക്ക് വേണ്ടത്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഭഗവത്ഗീത പഠിക്കണം എന്ന് പറയുന്നത്. ആദ്യ ശങ്കരാചാര്യര് പറഞ്ഞിരിക്കുന്നു, ബർത്ത് ആൻഡ് ഡെത്ത് സൈക്കിളിൽ നിന്നും രക്ഷപ്പെടാനുള്ള വഴിയാണ് ഗീത. ഗംഗോദകം പീത്വാ പുനർജന്മന വിദ്യതേ. പുനർജന്മത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള വഴി എന്താണ്? ഭാരതാമൃത സർവസ്വം വിഷ്ണോർ വക്രാദ്വിനിസൃതം, വിഷ്ണുവിന്റെ മുഖപത്മത്തിൽ നിന്നും വന്നിട്ടുള്ള അമൃതവാണി. അമൃത് എന്ന് പറയുന്നത്, ഗീതാമൃതം എന്ന് പറയുന്നത് സേവിക്കുക എന്ന് പറയുന്നത്. ഓക്കെ, ഗീത മഹിമാമൃതം പറയുന്നത് ഗംഗാജലം പാനം ചെയ്യുന്നവൻ മോക്ഷം കിട്ടുന്നു, മോക്ഷം പ്രാപിക്കുന്നു. ഭഗവത്ഗീതാമൃതം പാനം ചെയ്യുന്നവനെ കുറിച്ച് പിന്നെ എന്ത് പറയാൻ? മഹാഭാരതത്തിന്റെ സാരാമൃതമാണ് ഭഗവത്ഗീത. ആദിവിഷ്ണുവായ ഭഗവാൻ കൃഷ്ണൻ സ്വയം ഉപദേശിച്ചതാണ്. ആറാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ആദി ശങ്കരാചാര്യര് സർവോപനിഷദോ ഗാവോ, എല്ലാ ഉപനിഷത്തുകളും, എത്ര ഉപനിഷത്തുകളുണ്ട് നമ്മൾക്ക്? 108 ഉപനിഷത്തുകളുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ 108 മാലയുള്ള മണിയുള്ള മാല യൂസ് ചെയ്യുന്നത്. സർവോപനിഷദോ ഗാവോ ദുഗ്ധാ ഗോപാലനന്ദന. കറക്കുന്നതാരാണ്? സർവ ഉപനിഷത്തുകളും ഒരു പശുവായിട്ട് സങ്കല്പിച്ചാൽ കറക്കുന്നതാരാണ്? കൃഷ്ണനാണ്. എന്ന് വെച്ചാൽ ഭഗവാൻ അത് എല്ലാ ഉപനിഷത്തുകളെയും കറന്നുകൊണ്ട് നമുക്ക് തന്നതാണ് എന്ത്? ഭഗവത്ഗീതയാകുന്ന പാൽ എന്ന് പറയുന്നത്. കുട്ടിയായിട്ടുള്ളത് ആരാണ്? പാർത്ഥോ, പൃഥയുടെ പുത്രനായിട്ടുള്ള കുന്തിയുടെ പുത്രനായിട്ടുള്ള പാർത്ഥനാണ്, അർജുനനാണ്. സുധീർ ഭോക്ത, മറ്റുള്ള ഋഷിമാരും എല്ലാവരും ഈ അമൃതത്തെ പാനം ചെയ്യുന്നു. ഓക്കെ, ഗീതോപനിഷത്ത്, ഭഗവത്ഗീത എല്ലാ ഉപനിഷത്തുകളുടെയും സാരമാണ്. എല്ലാ ഉപനിഷത്തുകളും ഒരു പശുവിനെ പോലെയാണെങ്കിൽ ഭഗവാൻ അതിനെ കറക്കുന്നു. അർജുനൻ പശുക്കിടാവിനെ പോലെ. പണ്ഡിതന്മാരും പരമഭക്തന്മാരും അമൃത തുല്യമായ ഭഗവത്ഗീത പാനം ചെയ്യുന്നു. ലാസ്റ്റ് ശ്ലോകമാണ് ഈ ഗീതാ മഹാത്മ്യത്തിലെ
ആദി ശങ്കരാചാര്യർ എഴുതിയിട്ടുള്ളത് ഗീത മഹിമാമൃതത്തിൽ ഏകം ശാസ്ത്രം ദേവകീപുത്രമേകം, ഒരേ ഒരു ശാസ്ത്രമേ ഉള്ളൂ. എന്ത്? ദേവകീപുത്രൻ എഴുതിയിട്ടുള്ള ഗീതം, പാട്ട്. ഗീത എന്ന് പറഞ്ഞാൽ പാട്ട്. ഏകോ ദേവോ ദേവകി പുത്ര ഏവ, ഒരേ ഒരു ദേവനേ ഉള്ളൂ, ഭഗവാനേ ഉള്ളൂ, ദേവകി പുത്രനായിട്ടുള്ള കൃഷ്ണൻ. ഏകോ മന്ത്ര സസ്യനാമാനി യാനി, ഒരേ ഒരു മന്ത്രമാണുള്ളത്. എന്താണ്? കൃഷ്ണനാമാമൃതമാണുള്ളത്. കൃഷ്ണ കൃഷ്ണ എന്നുള്ള മന്ത്രം. കർമാപ്യേകം തസ്യ ദേവസ്യ സേവ, ഭഗവാന്റെ സേവയാണ് ഒരേ ഒരു കർമ്മം. നമ്മൾക്ക് ഭഗവാൻ എന്തുകൊണ്ടാണ് മനുഷ്യ ശരീരം തന്നിരിക്കുന്നത്? വേറെ ഒരു പ്രാണിക്കും ഹരേ കൃഷ്ണ മഹാമന്ത്രമോ ഭഗവാന്റെ നാമമോ ഒന്നും ജപിക്കാനുള്ള കഴിവില്ല. നമ്മൾക്ക് മനുഷ്യർക്ക് മാത്രമേ ഉള്ളൂ ആ കഴിവ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ എന്തിനു വേണ്ടിയിട്ടാണ് നമുക്ക് മനുഷ്യ ശരീരം തന്നിരിക്കുന്നത്? ഭഗവാന്റെ സർവീസിന് വേണ്ടിയിട്ടാണ്, ഭഗവാനെ സേവ ചെയ്യാൻ. കയ്യും കാലും നമ്മുടെ നമ്മളുടെ കഴിവുകളും എല്ലാം തന്നിരിക്കുന്നത് എന്തിനാണ്? ഭഗവാൻ നമ്മൾക്ക് തന്നിരിക്കുന്നത് എല്ലാം ഭഗവാന്റെ സർവീസിന് വേണ്ടിയിട്ട്. എല്ലാം ചെയ്യുമ്പോഴും എന്ത് ചെയ്യുക? ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുക മാത്രമല്ല, എന്ത് ചെയ്യുമ്പോഴും സർവം കൃഷ്ണാർപ്പണമസ്തു ചെയ്യുക, എല്ലാം ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട് ചെയ്യുക. അതുകൊണ്ട് നമ്മൾക്ക് എന്തുണ്ടാകും ആണ് നമ്മൾ മുൻപിലുള്ള ലെസൺസിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഓക്കെ, ഇനി നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ് ലെസൺ. അർജുനോ ധൃതരാഷ്ട്രോവാച. ഫസ്റ്റ് ശ്ലോകം പറയുന്നത് ധൃതരാഷ്ട്രനാണ്. ധൃതരാഷ്ട്രര് ഈ ഭഗവത്ഗീതയിൽ ആദ്യ ഒരു ശ്ലോകം മാത്രമേ ചൊല്ലുന്നുള്ളൂ, ഒരു ശ്ലോകം മാത്രമേ പറയുന്നുള്ളൂ. അതാണ് ഫസ്റ്റ് ശ്ലോകം എന്ന് പറയുന്നത്. ധൃതരാഷ്ട്രർക്ക് കണ്ണിന് കാഴ്ചയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ വ്യാസദേവന്റെ പുത്രനാണ് ധൃതരാഷ്ട്രര്. വ്യാസദേവൻ പറഞ്ഞു, നിനക്ക് കണ്ണിന് കാഴ്ച തരാം, നീ കണ്ടോളൂ, യുദ്ധം കണ്ടോളൂ എന്ന് പറഞ്ഞു. ഇവിടെ ഇരുന്നു കൊണ്ട് തന്നെ ദിവ്യദൃഷ്ടിയോടുകൂടി റൂമിലിരുന്ന് തന്നെ കണ്ടോളൂ എന്ന് പറഞ്ഞു. അപ്പം ധൃതരാഷ്ട്രര് പറഞ്ഞു, എന്റെ കുട്ടികളുടെ വളർച്ചയൊന്നും ഞാൻ കണ്ടിട്ടില്ല, അപ്പൊ പിന്നെ ഈ യുദ്ധം ചെയ്യുന്നത് കാണണ്ട എനിക്ക് എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ സഞ്ജയൻ ധൃതരാഷ്ട്രരുടെ മന്ത്രിയാണ്, വ്യാസദേവന്റെ ശിഷ്യനാണ്. അപ്പൊ സഞ്ജയന് ദിവ്യദൃഷ്ടി കൊടുത്തു. എന്നിട്ട് നമ്മളിപ്പോ ടിവിയിലൊക്കെ കാണുന്നത് പോലെ തന്നെ റണ്ണിങ് കമന്ററി ആയിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്, കണ്ടുകൊണ്ട് പറഞ്ഞു കൊടുക്കുകയാണ് സഞ്ജയൻ ചെയ്യുന്നത്. ഹസ്തിനാപുരത്ത് ഇരുന്നു കൊണ്ട് പറഞ്ഞു കൊടുക്കുകയാണ്. ഒരേ റൂമിൽ തന്നെ ഇരുന്നു കൊണ്ട്. ഇതെല്ലാം കുരുക്ഷേത്രത്തിലാണ്, ഹരിയാനയിലാണ് കുരുക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അത്രയും ദൂരത്തിലിരുന്ന് ആണ് ഇവരെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാ കുരുക്ഷേത്രത്തിൽ വെച്ചിരിക്കുന്നത്? ഇതൊരു ധർമ്മക്ഷേത്രമായതുകൊണ്ടാണ്. കുരുക്ഷേത്രത്തിൽ എപ്പോഴും ധർമ്മം മാത്രമേ വിജയിക്കുള്ളൂ. കുരുക്ഷേത്രം ഒരു പുണ്യ ഭൂമിയാണ്. അതുകൊണ്ട് തന്നെ അവിടെ ധാരാളം പുണ്യ കാര്യങ്ങളും യാഗങ്ങളും എല്ലാം ചെയ്തിട്ടുണ്ട്. സമന്ത പഞ്ചകം, പരശുരാമൻ ക്ഷത്രിയരെ എല്ലാം കൊന്നു കഴിഞ്ഞതിന് ശേഷം അവിടെ 5 കുളങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. സമന്ത പഞ്ചകം എന്ന പേരിൽ വളരെയധികം പുണ്യ നദികളാണത്. അതില് ഗ്രഹണത്തിന്റെയൊക്കെ സമയത്ത് എല്ലാവരും ഓൾ ഇന്ത്യയിലുള്ളവർ അവിടെ പോയിട്ട് കുളിക്കാനൊക്കെ പോകും, അവിടെ പുണ്യ സ്നാനത്തിന് വേണ്ടിയിട്ട്. അങ്ങനെയുള്ള കുരുക്ഷേത്രത്തിലാണ് എന്തുള്ളത്? ഈ ധർമ്മക്ഷേത്രമുള്ളത്. അപ്പം ധൃതരാഷ്ട്രർ ചോദിക്കുന്നു, ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ, ധർമ്മക്ഷേത്രമായിട്ടുള്ള കുരുക്ഷേത്രത്തില് സമവേദ യുയുത്സവ, സമവേദ കൂടിയിട്ടുള്ള, യുയുത്സവ യുദ്ധത്തിന് ഉത്സുകരായി കൂടിയിട്ടുള്ള, മാമക ആദ്യം തന്നെ പാർട്ടീഷനാണ്, മനസ്സിൽ തന്നെ പാർഷ്യാലിറ്റിയാണ്. എന്റെ കുട്ടികളും പാണ്ഡവാശ്ചൈവ, പാണ്ഡവിന്റെ കുട്ടികളും കിമകുർവത സഞ്ജയ, എന്താ ചെയ്യുന്നത് സഞ്ജയ? സാധാരണ യുദ്ധഭൂമിയിൽ ചെന്ന് കഴിഞ്ഞാൽ എന്താണ് ചെയ്യുക? ഓൾറെഡി യുദ്ധം ചെയ്യുക തന്നെയാണ് ചെയ്യുക. പക്ഷേ ധൃതരാഷ്ട്രർക്ക് എന്താ പേടി? അവരുടെ കൂടെ കൃഷ്ണനുണ്ട്. കൃഷ്ണൻ എങ്ങനെ ഈ റിസൾട്ടിനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ കൃഷ്ണന് മാത്രമേ സാധിക്കുള്ളൂ. അതുകൊണ്ടാണ് ആ ഒരു ആൻസൈറ്റി കാണിക്കുന്നത് ധൃതരാഷ്ട്ര. എന്താണ് ഫസ്റ്റ് ശ്ലോകം? ബൈ ഹാർട്ട് ചെയ്യേണ്ടതാണ്, അറ്റ്ലീസ്റ്റ് വായിക്കാനെങ്കിലും പഠിക്കുക. ഫസ്റ്റ് ശ്ലോകമാണ്, അതിന്റെ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്. ധൃതരാഷ്ട്രരെ പറഞ്ഞിട്ടുള്ള ഒരേ ഒരു ശ്ലോകം. ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുത്സവ മമക പാണ്ഡവാശ്ചൈവ കിമകുർവത സഞ്ജയ. മീനിങ് മനസ്സിലായോ? ധൃതരാഷ്ട്രരെ പറഞ്ഞു, ഹേ സഞ്ജയ, പുണ്യസ്ഥലമായ കുരുക്ഷേത്രത്തിൽ യുദ്ധോത്സുകരായി ഒന്നിച്ചു കൂടിയ എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്തു ചെയ്തു? ആൻഷ്യസ് ആണ് ധൃതരാഷ്ട്രർ. എങ്ങാനും യുദ്ധത്തിൽ അവരുടെ കുട്ടികൾക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്നൊക്കെ ഉള്ള ഒരു പേടിയുണ്ട്. കൃഷ്ണൻ ഭഗവാനാണ് എന്നുള്ള ഒരു ചെറിയ, പക്ഷെ സമ്മതിച്ചു കൊടുക്കാൻ ആ ധൃതരാഷ്ട്രരുടെ മനസ്സ് സമ്മതിക്കുന്നില്ല. കുട്ടികളോടുള്ള ഒരു സ്നേഹ കൂടുതലും പാണ്ഡുപുത്രന്മാരോടുള്ള ഒരു പാർഷ്യാലിറ്റിയും ഒക്കെ കൊണ്ട് മനസ്സും അന്ധമാണ് ധൃതരാഷ്ട്രരുടെ. ധർമ്മക്ഷേത്രേ എന്ന് പറയുന്നത് ഒരു പാല് പോലെയാണെങ്കിൽ മാമക പാണ്ഡവ എന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയാണ് ചെയ്തത്. കിമകുർവത, നമ്മൾ എന്താ ചെയ്യുക? ഒരു സ്വീറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ കഴിക്കുകയാണ് ചെയ്യുക. അതുപോലെ തന്നെ കുരുക്ഷേത്രത്തിൽ പോയിട്ട് എന്താ ചെയ്യുക? യുദ്ധമാണ് ചെയ്യുക.
അപ്പം നെക്സ്റ്റ് പറയുന്നത് എന്താണ്? എല്ലാ ശ്ലോകങ്ങളും നമ്മൾ വായിക്കുന്നില്ല, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് മാത്രമേ എടുക്കുള്ളൂ. 1.3 ദുര്യോധനനാണ് പറയുന്നത്. എന്താ ചെയ്യുന്നത്? പശ്യൈതാം പാണ്ഡുപുത്രാണാം ആചാര്യ മഹതീം ചമോം വ്യൂധാം ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമത. ദുര്യോധനൻ പോയിട്ട് ദ്രോണാചാര്യരോട് പറയുന്നു. ദ്രോണാചാര്യരുടെ രണ്ട് കൂട്ടരും ദ്രോണാചാര്യരുടെ ശിഷ്യരാണ്. പാണ്ഡവരും അതെ, കൗരവരും അതെ. ഏകദേശം നല്ല എല്ലാവരും ഏകദേശം ഒരേപോലെ ക്വാളിറ്റി ഉള്ളവരാണ്. എല്ലാവർക്കും നല്ല ഒരേപോലത്തെ എബിലിറ്റി ഉള്ളവരാണ്. എന്നിട്ട് ദ്രോണാചാര്യർക്ക് ദ്രുപദൻ എന്ന് പറയുന്ന ഫ്രണ്ട് ഉണ്ടായിരുന്നു. ദ്രുപദ രാജാവ് ഫ്രണ്ട് ആയിരുന്നു. അപ്പം പഠിക്കുന്ന കാലത്ത് ഗുരുകുലത്തിൽ വെച്ചിട്ട് അപ്പൊ സംസാരിക്കുന്ന കൂട്ടത്തില് ദ്രുപദ രാജാവ് പറഞ്ഞു, ദ്രോണാചാര്യര് വളരെ പൂവറാണ്. അപ്പൊ ദ്രുപദൻ പറഞ്ഞു, എനിക്കുള്ളതൊക്കെ പാതി നിനക്കാണ് എന്ന് പറഞ്ഞു. എന്നിട്ട് ദ്രുപദൻ അവസാനം രാജാവായി. ഇതൊക്കെ മറന്നുപോയി. അതേസമയം ദ്രോണാചാര്യർക്ക് മകൻ അശ്വത്ഥാമാവിനെ കൊടുക്കാൻ പാല് പോലും ഇല്ലാതായിരുന്ന സമയത്ത് ദ്രോണാചാര്യര് പോയി അവിടെ എന്നിട്ട് ചോദിച്ചു ഇവരോട്, ദ്രുപദനോട് ഹാഫ് എനിക്ക് തരാന്ന് പറഞ്ഞിരുന്നു, കുറച്ചെങ്കിലും തരൂ എന്ന് പറഞ്ഞപ്പോഴേക്കും ദ്രുപദൻ വളരെയധികം അപമാനിച്ച് പറഞ്ഞു വിട്ടു. അതിന്റെ വൈരം തീർക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു? അർജുനനെ കൊണ്ട് ദ്രുപദ രാജാവിന്റെ പാതി രാജ്യം ഫുള്ളോടെ ജയിച്ചു വന്നു. എന്നിട്ട് പാതി രാജ്യം ദ്രുപദന് തിരിച്ചു കൊടുത്തു. എന്നിട്ട് പാതി രാജ്യം കൈവശം വെച്ചു. അപ്പം ദ്രുപദൻ എന്ത് ചെയ്തു? ദ്രുപദൻ യാഗം ചെയ്തു. ദ്രോണാചാര്യരെ വധിക്കാനുള്ള ഒരു പുത്രൻ ഉണ്ടാകണം എന്ന് പറഞ്ഞിട്ട് ദ്രൗപദിയുടെ ബ്രദറായിട്ട് ദൃഷ്ടദ്യുമ്നൻ വന്നു. എന്നിട്ട് ദ്രോണാചാര്യരുടെ അടുത്ത് തന്നെ പറഞ്ഞു വിട്ടു എല്ലാ വിദ്യകളും പഠിക്കാൻ വേണ്ടിയിട്ട്. ദ്രോണാചാര്യര് നന്നായിട്ട് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് ദുര്യോധനൻ പറയുന്നത്, വ്യൂധാം ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമത. ബുദ്ധിമാനായിട്ടുള്ള നിന്റെ ശിഷ്യൻ ദ്രുപദപുത്രനായിട്ടുള്ള ദൃഷ്ടദ്യുമ്നൻ ഇത് സെറ്റ് ചെയ്തിരിക്കുന്ന ആർമിയെ നോക്കൂ എന്ന് പറയുന്നു. അല്ലയോ ആചാര്യ, അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായ ദ്രുപദപുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള ഈ മഹത്തായ പാണ്ഡവ സൈന്യത്തെ ഒന്ന് നോക്കൂ. പാഞ്ചജൻ. എന്നിട്ട് നമ്മൾ സാധാരണ എക്സാം ഒക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫസ്റ്റ് ബെല്ലടിക്കും, സെക്കൻഡ് ബെല്ലടിക്കും. അതുപോലെ തന്നെ എന്താണ് ഇവിടെ ഫസ്റ്റ് ബെല്ലായിട്ടുള്ളത്? ഭഗവാൻ പാഞ്ചജന്യം ഊതുകയാ ചെയ്യുന്നത്. പാഞ്ചജന്യം ഋഷികേശോ ദേവദത്തം ധനഞ്ജയ പൗണ്ഡ്രം ദദ്മോ മഹാ ശംഖം ഭീമകർമ്മ വൃക്കോദരഃ. കൃഷ്ണ ഭഗവാൻ പാഞ്ചജന്യം എന്ന ശംഖൂതി. പാഞ്ചജന്യം എന്നതാണ് കൃഷ്ണ ഭഗവാന്റെ ശംഖ് എന്ന് പറയുന്നത്. വളരെയധികം പുണ്യമായിട്ടുള്ള പാഞ്ചജന്യം. പഞ്ചജനൻ എന്ന അസുരനെ കൊണ്ട് അതിന്റെ അസ്ഥികൾ കൊണ്ടുണ്ടാക്കിയതാണ് പാഞ്ചജന്യം എന്ന് പറയുന്നത്. അർജുനനാണെങ്കിലോ ദേവദത്തം എന്ന് പറയുന്ന ശംഖാണ് ഊതിയത്. ദുഷ്കര കർമ്മങ്ങളിൽ പൗണ്ഡ്രം ദദ്മോ മഹാശംഖം. പൗണ്ഡ്രം എന്ന് പറയുന്ന ശംഖാണ് ഭീമൻ ഊതിയത്. ഭീമകർമ്മ എന്ന് പറഞ്ഞാൽ ഹെർക്കൂലിയൻ ടാസ്ക് ഒക്കെ ചെയ്യുന്ന, വളരെയധികം ബുദ്ധിമുട്ടുള്ള ജോലികളൊക്കെ ചെയ്യുന്ന ഭീമകർമ്മ. വൃക്കോദരഃ, വലിയ ഫുഡിയായിട്ടുള്ള ഭോജനം പ്രിയനായിട്ടുള്ള ഭീമൻ പൗണ്ഡ്രം എന്ന ശംഖാണ് ഊതിയത്. ക്വിസിനെ ഇതുപോലെയുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും വരിക. പാഞ്ചജന്യം ഋഷികേശോ ദേവദത്തം ധനഞ്ജയ പൗണ്ഡ്രം ദദ്മോ മഹാശംഖം ഭീമകർമ്മ വൃക്കോദരഃ. ഇനി ഓരോരുത്തരും ഊതിയ ശംഖുകളാണ്. അനന്ത വിജയം രാജാ കുന്തിപുത്രോ യുധിഷ്ഠിരഃ. യുധിഷ്ഠിരൻ അനന്ത വിജയം എന്ന ശംഖാണ് ഊതിയത്. നകുല സഹദേവശ്യ സുഘോഷ മണിപുഷ്പകവും. സുഘോഷം എന്നത് നകുലനും സഹദേവൻ ഊതിയത് മണിപുഷ്പകം എന്ന് പറയുന്ന ശംഖുമാണ്. കാശ്യശ്ച പരമേശ്വരഃ. കാശി രാജാവിന്റെ സ്വന്തമായിട്ടുള്ള ശംഖൂതി. ശിഖണ്ഡി ച മഹാരഥഃ. ശിഖണ്ഡി മഹാരഥനായിട്ടുള്ള ശിഖണ്ഡി സ്വന്തം ശംഖൂതി. ദൃഷ്ടദ്യുമ്നോ വിരാടശ്ച സാത്വികിശ്ച പരാജിതഃ. ദൃഷ്ടദ്യുമ്നനും വിരാടനും സാത്വികിയും ആരെക്കൊണ്ടും പരാജിതരാകാൻ പറ്റാത്ത സാത്വികിയും എല്ലാവരും അവരവരുടെ ശംഖുകൾ ഊതി. ദ്രുപദോ ദ്രൗപദേയാശ്ച. ദ്രൗപദിയുടെ പുത്രന്മാരും സർവശ പൃഥിവീപതേ സൗഭദ്രശ്ച മഹാബാഹോ ശംഖാൻ ദദ്മോ പൃഥക് പൃഥക്. മീനിങ് നോക്കാം നമുക്ക്. കുന്തിപുത്രനായിട്ടുള്ള യുധിഷ്ഠിരൻ അനന്ത വിജയം എന്ന ശംഖൂതി. നകുല സഹദേവന്മാർ സുഘോഷമണി പുഷ്പകങ്ങളും. വില്ലാളി വീരനായ കാശി രാജാവും മഹാരഥനായ ശിഖണ്ഡിയും. ദൃഷ്ടദ്യുമ്നൻ വിരാടൻ തോൽവി പണയാത്ത സാത്യകി. ദ്രുപദൻ ദ്രൗപദി പുത്രന്മാർ മഹാബാഹുവായിട്ടുള്ള സുഭദ്രാപുത്രൻ എന്നിവയും ശംഖനാദം മുഴക്കി. മഹാബാഹുവായിട്ടുള്ള സുഭദ്രാപുത്രൻ ആരാണ്? അഭിമന്യു. ഓക്കെ. 1.19 പറയുന്നു, സഘോഷോധാർത്തരാഷ്ട്രാണം ഹൃദയാനി വ്യധാരയത് നഭ്യശ്ച പൃഥിവീം ചൈവ തുമുലോ ജനുനാദയൻ.
വിവിധ ശംഖങ്ങളിൽ നിന്നുയർന്ന ഈ നാദഘോഷം ഭൂമിയിലും അന്തരീക്ഷത്തിലും മാറ്റൊലിക്കൊണ്ടു ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർക്കുകയുണ്ടായി. ഈ പാണ്ഡവരുടെ സൈഡിലെ ഉള്ള ദിവ്യ ശംഖുകളൊക്കെ ഊതിയപ്പോഴേക്കും എന്തുണ്ടായി? ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പേടിയായി അവർക്ക്. അതേസമയം പാണ്ഡവരുടെ സൈഡില് അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടില്ല. സ്പീഡ് ഇത്രയും കുറയ്ക്കാൻ പറ്റില്ല. മാതാജി കുറച്ചും കൂടി ഉണ്ട് നമുക്ക് ഇന്ന് തീർക്കാനായിട്ട്. നിങ്ങൾ യൂട്യൂബിലുള്ള ഇത് എടുത്ത് നോക്കുക. യൂട്യൂബിന്റെ ലിങ്ക് ചെയ്യണം, മാതാജി പോസ്റ്റ് ചെയ്യും. അതില് മനസ്സിലാവാത്ത പോർഷൻസ് എടുത്തു നോക്കുക. ഓക്കെ, ഇന്നത്തെ ദിവസം ഇത്രയും സ്പീഡ് ഉണ്ടാകും. ഇനിയും നമ്മളുടെ പോർഷൻ തീർന്നിട്ടില്ല. 8:47 ആയി എന്റെ ഫോണില്. അർജുന ഉവാച സേനയോർ മധ്യേ രഥം സ്ഥാപയമേച്യുത അച്യുത എന്ന് പറഞ്ഞാൽ ച്യുതി സംഭവിക്കാത്തവൻ. ഭക്തർക്ക് എന്താണ് വേണ്ടത്? ഭഗവാൻ ഒരിക്കലും അത് കൊടുക്കാതിരിക്കില്ല. അതുകൊണ്ടാണ് അച്യുതൻ എന്ന് പറയുന്നത്. അപ്പം അച്യുത എന്ന് വിളിച്ചിരിക്കുന്നു. സേനയോർ മധ്യേ, രണ്ടു സേന, ഉഭയം എന്ന് പറഞ്ഞാൽ രണ്ട് സേനകളുടെയും ഇടയിലായിട്ട് കൊണ്ടുപോയി രഥം സ്ഥാപയമേച്യുത അച്യുത, രഥം കൊണ്ടുപോയി നിർത്തൂ. യാവതേതാൻ നിരീക്ഷേഹം, എനിക്കൊന്ന് കാണണം, നിരീക്ഷിക്കണം. കാമാനവസ്ഥിതൻ, ആരാണ് യുദ്ധത്തിന് വേണ്ടിയിട്ട് വന്നു നിൽക്കുന്നത് അതെനിക്കൊന്ന് കാണണം. മയാ സഹയോധവ്യം അസ്മിൻ സമുദ്യമേ, യുദ്ധം ചെയ്യാനായിട്ട് ആരൊക്കെയാണ് യുദ്ധകാംക്ഷികളായി ഇവിടെ വന്നിട്ടുള്ളത് എന്ന് ഞാനൊന്ന് കാണട്ടെ. കൃഷ്ണനോട് പറയുന്നു. രണ്ട് സേനയുടെയും ഇടയിലായിട്ട് കൊണ്ടുവന്ന് നിർത്താൻ പറയുന്നു. എന്നിട്ട് എന്താ സംഭവിച്ചത്? അവരെ നോക്കിക്കഴിഞ്ഞതിന് ശേഷം ഭഗവാൻ ആകെ ഈ ലെസണിൽ ഒരേ ഒരു സെന്റൻസ് മാത്രമേ പറയുന്നുള്ളൂ. നോക്കൂ അർജുന, 25ാമത്തെ ശ്ലോകത്തിലാണ് കൃഷ്ണൻ പറയുന്നത്. നോക്കൂ അർജുന, കൗരവരെ നോക്കൂ, ഇവിടെ യുദ്ധത്തിനായിട്ട് വന്നു നിൽക്കുന്ന കൗരവരെ നോക്കൂ എന്നുള്ള ഒരേ ഒരു സെന്റൻസ് മാത്രമേ കൃഷ്ണൻ ഇതില് പറയുന്നുള്ളൂ. ഇപ്പം അർജുനന് അവസാനം മായ പ്രയോഗിച്ചു ഭഗവാൻ അതില് കമ്പാഷൻ കൊടുത്തു, ദയ കൊടുത്തു അർജുനന്റെ മനസ്സിലേക്ക്. ശരീരേ മേരോ മഹർഷശ്ച ജായതേ ഗാന്ധീവം സ്രംസതേ ഹസ്താത്മൈവ പരിദഹ്യതേ. എന്റെ ശരീരം വിറയ്ക്കുകയും രോമാഞ്ചമുണ്ടാവുകയും ചെയ്യുന്നു. എന്റെ വില്ല് ഗാന്ധീവം കയ്യിൽ നിന്ന് വഴുതുന്നു, തൊലി ചുട്ടുനീറുന്നു. നമ്മളിപ്പോ എക്സാമിന് പോയി കഴിഞ്ഞാൽ, പഠിക്കാണ്ട് പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് എന്താ സംഭവിക്കുക? നമുക്ക് ഈ വക ലക്ഷണങ്ങളൊക്കെയാണ് നമുക്ക് ഉണ്ടാവുക. പേടിയാകും, നമുക്ക് രോമാഞ്ചം ഉണ്ടാകും, മനസ്സിലാകപ്പാടെ ഡ്രൈ ആവും, നമ്മളുടെ ചുണ്ടുകളൊക്കെ ഡ്രൈ ആകും, ആകപ്പാടെ നമുക്ക് കൈയൊക്കെ തണുക്കും. ഇതുപോലെയുള്ള കാര്യങ്ങളാണ് അർജുനന് സംഭവിച്ചിരിക്കുന്നത്. ഓക്കെ, പശ്യാമി വിപരീതാനി കേശവ. അപ്പൊ കൃഷ്ണനോട് പറയാണ് അർജുനൻ, എനിക്കിപ്പോൾ ഉറച്ചു നിൽക്കാൻ പോലും കഴിയുന്നില്ല കൃഷ്ണ. എനിക്ക് എന്നെ തന്നെ, മനസ്സ് എന്റെ കൈവിട്ട് പോകുന്നു, ചുറ്റിക്കറങ്ങുന്നു. കൃഷ്ണ, കേശവ, ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് ഞാൻ എമ്പാടും കാണുന്നത്. എനിക്ക് ആകെപ്പാടെ ദൗർഭാഗ്യമായിട്ടാണ് കാണുന്നത്. കേശവ എന്ന് പറഞ്ഞാൽ കേശി എന്ന അസുരനെ കൊന്നവൻ. കേശി എന്ന അസുരൻ ഇതാണ്, കുതിരയുടെ രൂപത്തിൽ വന്ന അസുരനാണ് കേശി എന്ന് പറയുന്നത്. അപ്പം നമ്മൾക്കിനി വിഷാദം ഉണ്ടാകാനുള്ള 5 കാരണങ്ങളുണ്ട്. അതെന്തൊക്കെയാന്ന് നോക്കാം നമ്മൾക്ക്. എന്താണ്? ആദ്യം തന്നെ മൃദുലഹൃദയത്വം, കമ്പാഷൻ ആണ്, മൃദുലഹൃദയമാണ് അർജുനന്റെ. മ്യൂട്ട് ചെയ്യുക പ്ലീസ്, മ്യൂട്ട് ചെയ്യുക എല്ലാവരും, അവരവരുടെ ഡിവൈസ് മ്യൂട്ട് ചെയ്യുക. ഭൗതിക സുഖാനുഭവങ്ങൾ. നമ്മളിപ്പോ മൃദുല ഹൃദയത്വം എന്ന് പറഞ്ഞാൽ എല്ലാവരെയും കൊല്ലും, എന്റെ ഗാന്ധീവം എടുത്തു കഴിഞ്ഞാൽ എല്ലാവരും മരിച്ചു പോകും, എല്ലാവരും എനിക്ക് വേണ്ടപ്പെട്ടവരാണല്ലോ എന്നുള്ള ഒരു വിഷമം, കമ്പാഷനാണ് തോന്നിയത്. ആദ്യത്തെ ക്വാളിറ്റിയാണ് അത്, നല്ല ക്വാളിറ്റിയാണ് അത്. ഭൗതിക സുഖാനുഭവങ്ങൾ. ഭൗതിക സുഖം എന്ന് പറയുന്നത് കൗരവൻ, ഇപ്പം നമ്മള് ടൂറിനൊക്കെ പോകുമ്പോൾ നമ്മളുടെ കൂടെ കസിൻസ് ഒക്കെ ഉണ്ടെങ്കിലല്ലേ നമ്മൾക്കൊരു രസം തോന്നുക. അതേസമയം നമ്മൾ മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിലോ, മാത്രമല്ല നമ്മൾ കാരണമാണ് കസിൻസ് മരിച്ചു പോകുന്നത് എന്നുണ്ടെങ്കിലോ നമുക്ക് എന്തുമാത്രം വിഷമം. അതാണ് സെക്കൻഡ് കാരണം. ഇതൊക്കെ ക്വിസിൽ ചോദിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഭൗതിക സുഖാനുഭവങ്ങൾ. പിന്നെ ഉള്ളത് പാപം. ഞാൻ എന്റെ ഗുരുക്കന്മാരെയൊക്കെ കൊല്ലുമല്ലോ. ഭീഷ്മദേവനുണ്ട്, ദ്രോണാചാര്യരുണ്ട്, അതുപോലെ ഗുരുക്കന്മാരുണ്ട്, എല്ലാവരെയും ഞാൻ കൊല്ലേണ്ടി വരില്ലേ? അപ്പൊ എനിക്ക് പാപമുണ്ടാവില്ലേ എന്നുള്ളതാണ് മൂന്നാമത്തേത്. നാലാമത്തേത് കുടുംബ പാരമ്പര്യം. എല്ലാവരും യൂത്ത് ആയിട്ടുള്ള പടയാളികളാണ്, എല്ലാവരും മരിച്ചുപോയി കഴിഞ്ഞാൽ അവരുടെ സ്ത്രീകളും കുട്ടികളൊക്കെ എങ്ങനെയാ ജീവിക്കുക? കുടുംബ പാരമ്പര്യം ഇല്ലാതായി പോവില്ലേ എന്നുള്ളതാണ് ഫോർത്ത് ആയിട്ടുള്ള റീസൺ. തീരുമാനം എടുക്കാനാവാത്ത അവസ്ഥ, ഇൻഡിസിഷൻ എന്ന് പറയും. ഇപ്പൊ നമ്മൾക്ക് ചില കാര്യങ്ങളിലെങ്കിലും നമ്മൾക്ക് ഒരു ഇൻഡിസിഷൻ വരും, വേണോ വേണ്ടേ എന്നുള്ളത്, ഇതാണോ നല്ലത് മറ്റേതാണോ നല്ലത് എന്നുള്ളത്, യുദ്ധം വേണോ വേണ്ടേ എന്നുള്ളത്. 5 കാരണങ്ങൾ മനസ്സിലായോ? ഫസ്റ്റ് വൺ മൃദുല ഹൃദയത്വം, കമ്പാഷൻ എന്ന് പറയുന്നത് ദയ, ഭൗതിക സുഖാനുഭവങ്ങൾ,
പാപം, കുടുംബ പാരമ്പര്യം, തീരുമാനമെടുക്കാനാവാത്ത അവസ്ഥ. ഓക്കെ, ഓരോന്നായിട്ട് നോക്കാം. കുറച്ച് ഫാസ്റ്റ് ആയിട്ട് പോകാം. 8:52 ആയിട്ടുണ്ട് സമയം. കുറച്ചുകൂടി തീർക്കാനുണ്ട് നമ്മൾക്ക്. അർജുന ഉവാച ദൃഷ്ടിമം സ്വജനം കൃഷ്ണ യുയുത്സം സമുപസ്ഥിതം സീതന്തി മമ ഗാത്രാണി മുഖം ച പരിശുഷ്യതി. എങ്ങനെയാണ് അർജുനന്റെ ഹൃദയം വളരെ മൃദുലമാണ് എന്ന് നമ്മൾക്ക് മനസ്സിലാകുന്നത്? അർജുനൻ തന്നെ പറയുന്നു, യുദ്ധത്തിനായിട്ട് ഒരുങ്ങി വന്നിട്ടുള്ള ഇവരെ കണ്ടിട്ട്, ബന്ധുമിത്രാദികളെയൊക്കെ കണ്ടിട്ട് എന്റെ അവയവങ്ങൾ തളരുന്നു, മുഖം വരളുന്നു. ധൈര്യമുള്ള ഒരാളാണെങ്കിലോ അങ്ങനെയുള്ള ഒരു യാതൊരു ഫീലിങ്സും ഉണ്ടാവില്ല, സ്ട്രോങ് ആയിട്ട് നിൽക്കും. പക്ഷേ അർജുനന് വളരെ വിഷമമാണ് തോന്നിയത്. രണ്ടാമത്തേത് ഭൗതിക സുഖാനുഭവങ്ങളില്ലായ്മ എന്നുള്ളത്. ശ്രേയോനു പശ്യാമി, എനിക്ക് ഇതിൽ ഒരു ഐശ്വര്യവും തോന്നുന്നില്ല കൃഷ്ണ. സ്വജനമാഹവേ, ഈ സ്വജനങ്ങളെയൊക്കെ കൊല്ലുന്നത് കൊണ്ട് എന്ത് ശ്രേയസ്സാണ് എനിക്ക് വരാനുള്ളത്? കാംക്ഷേ വിജയം കൃഷ്ണ, എനിക്ക് വിജയം വേണ്ട കൃഷ്ണ. രാജ്യം സുഖാനിച്ച്, എനിക്ക് സുഖവും വേണ്ട, എനിക്ക് രാജ്യവും വേണ്ട. അർജുനൻ ചോദിക്കുകയാണ് ഭൗതിക സുഖാനുഭവങ്ങൾ എന്നുള്ളത്. മ്യൂട്ട് ചെയ്യുക പ്ലീസ്. ഓക്കെ, നെക്സ്റ്റ് പാപം എന്നുള്ളത്. പാപമേവ ശ്രേയേതസ്മാൻ ഹത്വൈതാന തഥായിനഹ തസ്മാൻ അർഹവയം ഹന്തും ധാർത്തരാഷ്ട്രാൻ സത്വബാന്ധവാൻ. അക്രമികളായിട്ടുള്ള ആളുകളാണ് ഹത്വൈതാൻ തഥായിനഹ, ആ തഥായി ആയിട്ടുള്ള ആളുകൾ എന്ന് പറഞ്ഞാൽ അഗ്രസേഴ്സ്, വളരെയധികം ദുഷ്ടരായിട്ടുള്ള മനുഷ്യരെ കൊന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് പാപമായിരിക്കും ഫലം. എന്തിനാണ് നമ്മൾ അവരെ കൊല്ലുന്നത്? ധൃതരാഷ്ട്ര പുത്രന്മാരെയും സുഹൃത്തുക്കളെയും ഹിംസിക്കുക എന്നുള്ളത് നമുക്ക് ഉചിതമല്ല. എന്തിനു വേണ്ടിയിട്ടാണ് സ്വന്തം ബന്ധുക്കളെ കൊന്നിട്ട് നമുക്ക് എന്താ കിട്ടുക? എങ്ങനെയാണ് നമ്മൾക്ക് സുഖിക്കാൻ സാധിക്കുക? അവര് സുഖിച്ചോട്ടെ, അവര് നമ്മുടെ രാജ്യവും എടുത്ത് സുഖിച്ചോട്ടെ. അപ്പം എന്താണ് സംഭവിക്കാൻ പോകുന്നത്? അർജുനൻ യുദ്ധം വേണ്ട എന്ന് വെച്ചിട്ട് തിരിഞ്ഞോടാൻ പോവുകയാണ് ഭീരുവിനെ പോലെ. അതുകൊണ്ടാണ് കൃഷ്ണൻ എന്ത് ചെയ്യുന്നത്? നാളെ സെക്കൻഡ് ചാപ്റ്റർ തുടങ്ങി ഭഗവാൻ അഡ്വൈസ് ചെയ്യാൻ തുടങ്ങുന്നത്. നമ്മളുടെ കർമ്മം നമ്മൾ ചെയ്യുകയാണ് വേണ്ടത്, പിന്തിരിഞ്ഞ് ഓടുകയല്ല ചെയ്യേണ്ടത് എന്ന് പറഞ്ഞിട്ട്. അപ്പം ദ്വാപര യുഗത്തിലെ കഥയാണ് ഇത്. അതുകൊണ്ട് തന്നെ ദ്വാപര യുഗത്തില് അക്രമികളായിട്ടുള്ള ആളുകളെ ഉടനെ തന്നെ കൊല്ലാം. ആ സമയത്ത് പാപമൊന്നുമില്ല. അതേസമയം ഇപ്പോഴാണെങ്കിലോ റൂൾസ് ഒക്കെ മാറിക്കഴിഞ്ഞു. ആരൊക്കെയാണ് അക്രമി? ആദത്തായി എന്ന് പറയുന്നത് ആദ്യം വിഷം കൊടുക്കുന്നവൻ. ഭീമസേനൻ അവര് വിഷം കൊടുത്തിട്ടുണ്ടായിരുന്നു. വീട് തീ വെക്കുന്നവൻ, അരക്കില്ലം അവര് തീ വെച്ചിട്ടുണ്ടായിരുന്നു. മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിക്കുന്നവൻ, സ്വത്ത് കൊള്ളയടിക്കുന്നവൻ, ഇതെല്ലാം കൗരവർ ചെയ്തിട്ടുണ്ട്. ഭൂമി കയ്യേറുന്നവൻ, അന്യന്റെ ഭാര്യയെ അപഹരിക്കുന്നവൻ. ഇത്രയും 6 പേരാണ് അക്രമികൾ എന്ന് പറയുന്നത്. ഇത്തരം അക്രമികളെ ഉടനെ വധിക്കണം. അതുകൊണ്ട് പാപമില്ല. ഇനിയുള്ളത് ബാക്കിയുള്ളത് എന്താണ്? കുടുംബ പാരമ്പര്യം എന്ന് പറയുന്നത്. അധർമാഭീഭവാ കൃഷ്ണ പ്രദുഷ്യന്തി കുലസ്ത്രീയ സ്ത്രീഷു ദുഷ്ടാസു വർഷ്ണേയ ജായതേ വർണ്ണസങ്കരഹ. കൃഷ്ണനോട് അർജുനൻ പറയുകയാണ്, കുലത്തിൽ അധർമ്മം മുന്നിട്ട് നിന്നാൽ സ്ത്രീകൾ ദുഷിച്ചു പോകും. ആരും ഇല്ലാണ്ടായി കഴിഞ്ഞാൽ എന്താ ചെയ്യുക സ്ത്രീകള്? അപ്പം ആരെങ്കിലും ഒക്കെ ആയിട്ടായിരിക്കും ചിലപ്പോ മിങ്കിള് ചെയ്യുക. അതുകൊണ്ട് തന്നെ ആരായിട്ട് മാറും? അവിടെ കുട്ടികൾ ഉണ്ടാക്കും. ആവശ്യമില്ലാത്ത, അച്ഛനില്ലാത്ത കുട്ടികൾ ഉണ്ടാവും. അപ്പൊ എന്താ സംഭവിക്കുക? പിതൃക്കൾക്കൊക്കെ അവർക്ക് വേണ്ട പിണ്ടോദകമൊന്നും കൊടുക്കാതെ പാരമ്പര്യം ഇല്ലാതായിട്ട് പോകും. അതുകൊണ്ട് തന്നെ സ്ത്രീത്വം ദുഷിച്ചാൽ ആർക്കും വേണ്ടാത്ത കുട്ടികൾ നശിക്കുന്നു. എന്തുമാത്രം ആ ഒരു ഫ്യൂച്ചറിലേക്കുള്ള ഒരു ദീർഘവീക്ഷണമാണ് അർജുനൻ പറയുന്നത്. ലാസ്റ്റ് ഉള്ളത് തീരുമാനം എടുക്കാനാവാത്ത അവസ്ഥ എന്ന് പറയുന്നത്. അത് സെക്കൻഡ് ലെസണിലാണ്. ഇവരെ ജയിക്കുന്നതോ ഇവരാൽ കൊല്ലപ്പെടുന്നതോ ഏതാണ് നല്ലതെന്ന് നമ്മൾക്ക് അറിഞ്ഞുകൂടാ. ഈ ധൃതരാഷ്ട്ര പുത്രന്മാരെ കൊന്നിട്ട് എന്താണ് ചെയ്യുന്നത്? നമ്മൾക്ക് എന്താ കാര്യം? എങ്കിലും അവർപ്പോൾ യുദ്ധത്തിനായി നമ്മളുടെ മുൻപാകെ നിൽക്കുന്നു. എന്നിട്ട് അർജുനൻ എന്താ ചെയ്യുന്നത്? തന്റെ ഗാണ്ഡീവമൊക്കെ താഴെ വെച്ചിട്ട് ഇനി യുദ്ധം ചെയ്യുന്നില്ല എന്ന് തീരുമാനിക്കുന്നു. കമ്പാഷൻ മുൻപിൽ നിൽക്കുന്നു. അപ്പം ഒരേ സാഹചര്യത്തിലുള്ള വ്യത്യസ്തമായ പ്രതികരണങ്ങളാണ്. ആദ്യം ആരാണ്? ധൃതരാഷ്ട്രനാണ്. ധൃതരാഷ്ട്രക്ക് എന്താണ് ഫീലിംഗ്? ആൻസൈറ്റിയാണ്. റിസൾട്ടിനെ ബാധിക്കുമോ എന്നുള്ളത്, എന്റെ കുട്ടികൾക്ക് രാജ്യം കിട്ടാതെ പോകുമോ എന്നുള്ളതാണ്. അർജുനനാണെങ്കിലോ മിഡിലുള്ളത് അർജുനനാണ്. അർജുനന് കമ്പാഷനാണ്, വിഷമമാണ് വന്നിരിക്കുന്നത്. അതേസമയം ദുര്യോധനനാണെങ്കിലോ ദുര്യോധനന്റെ കണ്ണുകളിൽ പേടിയാണ് വന്നിരിക്കുന്നത്. അവരുടെ
ലിമിറ്റഡ് ആണ് അവരുടെ ആർമി എന്ന് പറയുന്നത്. പക്ഷേ അവരുടെ കഴിവുകളിലും ഭഗവാനുണ്ട് അവരുടെ കൂടെ എന്നുള്ളതിലും ദുര്യോധന് പേടിയായി തുടങ്ങി. അഹോബത മഹത്പാപം കർത്തും വ്യവസിത വയം യതി രാജ്യ സുഖലോഭേന ഹന്തും സ്വജന മുദ്യത. എന്തിനാണ് നമ്മൾ, ഏത് മഹാപാപത്തിനാണ് നമ്മൾ ഒരുങ്ങി പുറപ്പെട്ടത്? രാജ്യം നേടി സുഖിക്കാൻ വേണ്ടി സ്വജനങ്ങളെ കൊല്ലുകയോ എന്ന് പറഞ്ഞിട്ട് അർജുനൻ എന്ത് ചെയ്യുന്നു? യുദ്ധം ചെയ്യണ്ട എന്ന് പറഞ്ഞിട്ട് പിന്തിരിഞ്ഞ് പോവാനാണ് റെഡിയാവുന്നത്. യതി മാമ പ്രതീകാരം അശസ്ത്രം ധൃതരാഷ്ട്രപുത്രന്മാരോട് പൊരുതുന്നതിൽ ഭേദം നിരായുധനായി പ്രതിരോധത്തിനൊരുങ്ങാതെ നിൽക്കുന്ന എന്നെ അവർ കൊല്ലട്ടെ എന്ന് വെക്കുന്നതാണ് എന്ന് പറയുകയാണ് അർജുനൻ. 46ാമത്തെ ശ്ലോകത്തില് സഞ്ജയൻ പറയുന്നു, തിരിഞ്ഞ് ധൃതരാഷ്ട്രയോട് പറയുകയാണ്. ഇത്രയും പറഞ്ഞതിന് ശേഷം എന്ത് ചെയ്തു? ഏവമുക്വാർജുന സംഖ്യേരത്തോപസ്തോപാവിശദ്രഥത്തില് ഇരുന്നു. എങ്ങനെ? വിസൃജ്യ സശരം ചാപവും അമ്പുമെല്ലാം താഴെ വെച്ച്, വില്ലും അമ്പും ഒക്കെ താഴെ വെച്ച് ശോക സംവിഘ്നമാനസഹ, വളരെ വിഷമത്തോടുകൂടി ശോകത്തോടുകൂടി ദുഃഖിതനായി തേരിൽ ഇരിപ്പായി. ഇനിയാണ് കൃഷ്ണൻ എന്ത് ചെയ്യാൻ പോകുന്നത്? കൃഷ്ണൻ അഡ്വൈസ് തുടങ്ങുന്നത്. സെക്കൻഡ് ലെസൺ തുടങ്ങിയിട്ടാണ് ഭഗവാൻ അർജുനന് അഡ്വൈസ് തുടങ്ങുന്നത്. ഇന്ന് ലാസ്റ്റ് എന്താ ചെയ്യുന്നത്? അർജുനൻ സ്വന്തം വില്ലും അമ്പും ഒക്കെ താഴെ വെച്ചിട്ട് വളരെ സാഡായിട്ട് ഇരിക്കുന്നു. പക്ഷേ നമ്മൾക്ക് അറിയാം പാണ്ഡവരാണ് ജയിച്ചത് എന്ന് നമ്മൾക്കറിയാം. പാണ്ഡവര് ജയിക്കാനുണ്ടായ കാരണങ്ങൾ എന്തൊക്കെയാണ്? 9 റീസൺസ് ആണ് പാണ്ഡവര് ജയിക്കാനുണ്ടായ കാരണങ്ങൾ. ഫസ്റ്റ് റീസൺ ആണ് ധർമ്മക്ഷേത്രമായിട്ടുള്ള കുരുക്ഷേത്രം എന്ന് പറയുന്നത്. ധർമ്മക്ഷേത്രത്തിലെ ധർമ്മം മാത്രമേ വിജയിക്കുള്ളൂ. പിന്നെയുള്ളത് എന്താണ്? ദിവ്യമായ രഥമാണ്. അവരുടെ രഥം എന്ന് പറയുന്നത് രാവണനെ വധിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ച രഥമാണ്. ഭഗവാന്റെ രഥമാണ്. അതുകൊണ്ട് തന്നെ അഗ്നി ഭഗവാൻ കൊടുത്തതാണ് കൃഷ്ണനും അർജുനനുമായിട്ട്. ഒരു രാജാവ് 12 വർഷം നീണ്ടു നിൽക്കുന്ന ഒരു യാഗം ചെയ്തു. ആ യാഗത്തിൽ ധാരാളം നെയ്യ് യാഗത്തില് സമർപ്പിച്ചു, ആഹുതിയായിട്ട് കൊടുത്തു, അഗ്നിയിൽ സമർപ്പിച്ചു. 12 വർഷം കണ്ടിന്യൂസ് ആയിട്ട് ഈ നെയ്യ് കഴിച്ച് അഗ്നി ഭഗവാൻ അജീർണമുണ്ടായി, ഇൻഡൈജഷൻ ഉണ്ടായി. ആ സമയത്ത് അഗ്നി ഭഗവാൻ പോയിട്ട് ബ്രഹ്മദേവനോട് ചോദിച്ചു, എന്താണ് ഔഷധം എന്ന് ചോദിച്ചു. അപ്പൊ ബ്രഹ്മദേവൻ പറഞ്ഞു, ഖാണ്ഡവവനം ദഹിപ്പിക്കുക, അതിനുള്ളിലുള്ള പ്രാണികളെയും വൃക്ഷങ്ങളെയും എല്ലാം കൂടിയിട്ട് അത് കഴിക്കുക, ദഹിപ്പിക്കുക എന്ന് പറഞ്ഞു. എന്നിട്ട് ദഹിപ്പിക്കാൻ പോയ സമയത്ത് അതിനുള്ളില് ഇന്ദ്രദേവന്റെ ഫ്രണ്ട് ഉണ്ടായിരുന്നു, തക്ഷകനും ഫാമിലിയും ഒക്കെ ഉണ്ടായിരുന്നു. അതിനു വേണ്ടിയിട്ട് ഇന്ദ്രദേവൻ എന്ത് ചെയ്യും? അഗ്നി ഭഗവാൻ ഇത് ജ്വലിപ്പിക്കാൻ തുടങ്ങുമ്പോഴേക്കും ഇന്ദ്ര ഭഗവാൻ വന്നിട്ട് മഴ വർഷിക്കും, അത് കെട്ടുപോകും. അവസാനം അഗ്നി ഭഗവാൻ പോയിട്ട് കൃഷ്ണനോടും അർജുനനോടും ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പറയുന്നു. ആ സമയത്ത് ഹെൽപ്പ് ചെയ്തതിന് വേണ്ടിയിട്ട് അഗ്നി ഭഗവാൻ കൊടുത്തതാണ് ഈ രഥം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഗാണ്ഡീവം കൊടുത്തത് ആരാണ്? വരുണ ഭഗവാനാണ്. അഗ്നി ഭഗവാൻ പറഞ്ഞു വരുണ ഭഗവാനോട് ഫ്രണ്ടാണ് അവര്, ഇതാണ് വസ്തുക്കളാണ്. അവര് പറഞ്ഞു അഗ്നി ഭഗവാനെ ഹെൽപ്പ് ചെയ്തതിന് വേണ്ടിയിട്ട് ഗാണ്ഡീവം കൊണ്ടുവന്ന് കൊടുക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ കിട്ടിയതാണ് ഗാണ്ഡീവം എന്ന് പറയുന്നത്. പിന്നെയുള്ളത് കപി ധ്വജ എന്ന് പറയുന്നത്. കപി എന്ന് പറഞ്ഞാൽ കുരങ്ങനാണ്, ധ്വജ എന്ന് പറഞ്ഞാൽ കൊടിയാണ്. കൊടിയിൽ ആരായിരിക്കുന്നത്? ശ്രീരാമചന്ദ്രന്റെ രഥമായതുകൊണ്ട് തന്നെ കൊടിയിലിരിക്കുന്നത് ഹനുമാൻ സ്വാമിയാണ്. ഹനുമാൻ സ്വാമി ഉള്ളിടത്ത് ഒരിക്കലും തോൽവി ഉണ്ടാവില്ല. പിന്നെയുള്ളത് ശംഖനാദമാണ്. ഭഗവാന്റെ പാഞ്ചജന്യവും ദേവദത്തവും. ദേവദത്തം എന്ന് പറയുന്നത് മായാസുരൻ കൊടുത്തതാണ്. ഈ കാണ്ഡവ വനത്തിൽ അകപ്പെട്ട മായാസുരനെ ഇവരെ രക്ഷിച്ചു. ആ സമയത്ത് അവര് കൊടുത്തതാണ് ദേവദത്തമായിട്ടുള്ള ശംഖദേവദത്തം എന്ന് പറയുന്നത്. പിന്നെയുള്ളത് ഗാണ്ഡീവം ത്യക്ത ജീവിത എന്ന് പറഞ്ഞാൽ ധാരാളം പടയാളികൾ ഈ സൈഡിലുമുണ്ട് ആ സൈഡിലുമുണ്ട്. അവര് അവരുടെ ജീവിതം രാജ്യത്തിന് വേണ്ടിയിട്ട് ഒഴിഞ്ഞു വെച്ചിരിക്കുന്നതാണ്. അവര് കാരണമാണ് ഒന്ന് ജയിക്കാനുണ്ടായ ഒരു റീസൺ. പിന്നെയുള്ളത് മോക്ഷദ ഏകാദശി. വളരെയധികം ഓസ്പീഷ്യസ് ആയിട്ടുള്ള ഒരു ഏകാദശിയാണ് മോക്ഷദ ഏകാദശി. പിന്നെയുള്ളത് ഭഗവാൻ എവിടെയുണ്ടോ ഭഗവാന്റെ അടുത്ത് ഭാഗ്യലക്ഷ്മി ഉണ്ട്. ഭഗവാൻ ഹൃഷികേശ എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഇന്ദ്രിയങ്ങളുടെ നാഥൻ എന്നുള്ളതാണ്. ഹൃഷീകങ്ങളുടെ നാഥൻ. അപ്പം നമ്മളുടെ സെൻസ് ഓർഗൻസിന്റെ എല്ലാം കൺട്രോളറാണ് ഭഗവാൻ. ഭഗവാനുള്ളിടത്ത് മഹാലക്ഷ്മി ഭാഗ്യലക്ഷ്മിയും ഉണ്ടാകും. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായോ? 9 റീസൺസ്. ധർമ്മക്ഷേത്രം, ദിവ്യമായ രഥം, കപിധ്വജ, ശംഖനാദം, ഗാണ്ഡീവം, ത്യക്തജീവിത, മോക്ഷദ ഏകാദശി, ഭാഗ്യലക്ഷ്മി, ഋഷികേശ. ഓക്കെ. ഇനി ഭഗവത്ഗീത നൽകുന്ന വിദ്യ എന്താണ്? നാം നമ്മുടെ ശരീരം കൊണ്ടല്ല പ്രവർത്തിക്കുന്നത്, പിന്നെ എന്തുകൊണ്ടാണ്? മനസ്സുകൊണ്ടും ബുദ്ധി കൊണ്ടുമാണ്.
അതുകൊണ്ട് തന്നെ നമ്മുടെ മനസ്സും ബുദ്ധിയും ഭഗവത് സ്മരണയിലാകുമ്പോഴാണ് നമുക്ക് എന്തുണ്ടാവുക, നമ്മുടെ ഇന്ദ്രിയങ്ങളും ആ വഴിയിലേക്ക് പോവുക, ഭക്തി ഉണ്ടാവുക നമ്മൾക്ക്. അതുകൊണ്ട് തന്നെ എന്തുണ്ടാകണം, മനസ്സും ബുദ്ധിയും ഭഗവത് സ്മരണയിൽ എങ്ങനെ നിർത്താം എന്നുള്ളത് ഭഗവത്ഗീത നമ്മളെ പഠിപ്പിച്ചു തരുന്നു. അങ്ങനെ നമുക്ക് ഭഗവത് സാമ്രാജ്യത്തിലേക്ക് ഒരാളെ തന്നെ താൻ മാറ്റും. നമ്മളെ ഭഗവത്ഗീത പഠിക്കുന്നത് ഭഗവത് സാമ്രാജ്യത്തിലേക്ക് തിരിച്ചു പോകാൻ വേണ്ടിയിട്ടാണ്. നമ്മൾക്ക് ഭഗവാൻ ശരീരം തന്നിരിക്കുന്നത് ഭഗവത് സേവനം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്, എന്നിട്ട് തിരിച്ചു പോകാനും വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മള് ഫസ്റ്റ് ലെസൺ പഠിച്ചു. അപ്പൊ ഫസ്റ്റ് ലെസന്റെ മാഹാത്മ്യം നമ്മൾക്ക് പത്മപുരാണത്തിലാണ് എഴുതിയിരിക്കുന്നത്. അപ്പൊ മഹാലക്ഷ്മി, പത്മപുരാണത്തിലെ സ്റ്റോറിയാണ്. മഹാവിഷ്ണു ആനന്ദശായിയായിട്ട് കിടന്ന് ഉറങ്ങുന്നു, സമാധാനമായിട്ട് കിടന്നുറങ്ങുന്നത് കണ്ടിട്ട് മഹാലക്ഷ്മി ചോദിച്ചു, എന്താ ഭഗവാനെ ഉറങ്ങുന്നത്? നോക്കൂ, കലിയുഗം തുടങ്ങാൻ പോകുന്ന അവിടെ ആളുകളൊക്കെ വളരെ വിഷമത്തിലാണ്, ഭൂമിയില് വളരെയധികം കഷ്ടപ്പാടുകളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു, പിന്നെ എങ്ങനെയാ ഇങ്ങനെ ഉറങ്ങാൻ കഴിയുന്നത് എന്ന് ചോദിച്ചപ്പോ ഭഗവാൻ മഹാലക്ഷ്മിയോട് പറഞ്ഞു, ഞാൻ എന്റെ ശരീരം തന്നെയാണല്ലോ കൊടുത്തിരിക്കുന്നത്, ഭൂമിയിൽ കൊടുത്തിരിക്കുന്നത് ദ്വാപരയുഗത്തിന്റെ എന്തിന്, ഞാൻ ഭഗവത്ഗീത എന്റെ തന്നെ ശരീരം തന്നെയാണ് മാനിഫെസ്റ്റ് ചെയ്തിരിക്കുന്നത് ഭഗവത്ഗീതയായിട്ട്, എന്നിട്ട് ഞാൻ കൊടുത്തിട്ടാണല്ലോ വന്നത്. ഋഷിമാരൊക്കെ അത് പഠിച്ചിട്ടുണ്ട്, അവര് എല്ലാവരെയും അത് ബോധിപ്പിക്കുകയും ചെയ്യും എന്ന് പറഞ്ഞു. ആചാര്യന്മാരെ പഠിപ്പിച്ചു കൊടുത്തിരിക്കുന്ന ഭഗവത്ഗീത പഠിക്കുന്നത് കൊണ്ട് തന്നെ എല്ലാവരും വൈകുണ്ഠ ലോകത്തിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യും. എത്ര നീചനായാലും അവര് തിരിച്ചെത്തും എന്ന് പറഞ്ഞു. എന്നിട്ട് ഭഗവാൻ പിന്നെയും മഹാലക്ഷ്മിയോട് പറയുന്നു, ആദ്യത്തെ 5 ലെസൺസ് എന്റെ തലയാണ്, ശിരസാണ്, പിന്നെയുള്ള ബാക്കിയുള്ള 10 ലെസൺസ് എന്റെ കൈകളാണ്, 16ാമത്തെ ലെസൺ എന്റെ നാഭിയാണ്, ലാസ്റ്റ് 2 ലെസൺസ് എന്റെ കാലുകളാണ്, പാദങ്ങളാണ് എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നു. എങ്ങനെയാണ് ഭഗവത്ഗീത ഭഗവാന്റെ ശരീരമാകുന്നത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഭഗവത്ഗീത നമ്മൾ എടുക്കുമ്പോൾ അതിൽ മാർക്ക് ചെയ്യുകയോ ഒന്നും ചെയ്യരുത്. നമ്മൾ ഒന്നും എഴുതിയൊന്നും വെക്കരുത്, നോട്ട്ബുക്കിൽ വേണം നമ്മൾ എന്തായാലും എഴുതി വെക്കാൻ, പേജ് നമ്പറൊക്കെ ആയിട്ട്. ഭഗവത്ഗീത ഭഗവാന്റെ ശരീരം തന്നെയാണ്, ഭഗവാന്റെ അമൃതവാണിയാണ്. അപ്പം നമ്മള് അതിലൊന്നും എഴുതിയൊന്നും വെക്കരുത്. അപ്പൊ ഭഗവാൻ പറയുന്നു മഹാലക്ഷ്മിയോട്. അപ്പൊ മഹാലക്ഷ്മി വീണ്ടും ചോദിച്ചപ്പോ ഭഗവാൻ പറയുന്നു, നിനക്കറിയില്ലേ മഹാലക്ഷ്മി, സുശർമ്മ എന്ന് പറഞ്ഞ പണ്ഡിതന്റെ എന്ന് പറഞ്ഞ ബ്രാഹ്മണന്റെ സ്റ്റോറി അറിയില്ലേ എന്ന് ചോദിച്ചു. ആരാണ് സുശർമ്മൻ എന്ന് ചോദിച്ചപ്പോ ദേവിയോട് മഹാവിഷ്ണു പറയുന്നു, ഒരു സുശർമ്മൻ എന്ന് പറഞ്ഞ ഒരു ബ്രാഹ്മണൻ ഉണ്ടായിരുന്നു. യാതൊരു വിധത്തിലുള്ള ബ്രാഹ്മണ്യവും പാണ്ഡിത്യവും ഒന്നുമില്ലാത്ത ഒരു ബ്രാഹ്മണൻ. അച്ഛനും അമ്മയ്ക്കും അതുപോലെ തന്നെ യാതൊന്നും അറിയില്ലായിരുന്നു. അവര് വളരെ മോശമായിട്ടുള്ള ലൈഫാണ് ചെയ്തുകൊണ്ടിരുന്നത്, ശൂദ്രരെക്കാളും മോശമായിട്ടാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. അവർക്ക് സന്ധ്യാവന്തനമോ സ്ക്രിപ്റ്റേഴ്സ് പഠിക്കലോ യാതൊന്നും ഇല്ലായിരുന്നു. ഇയാള് എഡിബിൾ ആയിട്ടുള്ള കഴിക്കാവുന്ന ഇലകളൊക്കെ അന്വേഷിച്ച് നടന്ന് അതെല്ലാം കൊണ്ടുപോയി വിറ്റിട്ടാണ് അയാൾ ജീവിച്ചിരുന്നത്. എന്നിട്ട് എല്ലാം വേണ്ടാത്തതും അയാൾ ചെയ്യും, കള്ള് കുടിക്കും, ബാക്കി സ്ത്രീകളെ ഉപദ്രവിക്കും, എന്തും വേണ്ടാത്തതൊക്കെ ചെയ്യുന്ന ഒരു സുശർമ്മൻ വളരെ മോശമായിട്ട് ജീവിച്ചു. ഒരു പ്രാവശ്യം പോലും നാമസ്മരണ ചെയ്തില്ല. അങ്ങനെയുള്ള ആ പണ്ഡിതൻ എന്ത് സംഭവിച്ചു, അയാളുടെ ഒരു ദിവസം ഒരു ആശ്രമത്തിൽ പോയിട്ട് കുറച്ച് ഇലകളൊക്കെ പറിക്കാൻ പോയ സമയത്ത് അവരുടെ പാമ്പ് കൊത്തിയിട്ട് അയാൾ മരിച്ചുപോയി. നാച്ചുറലി അയാൾ നരകത്തിലെത്തി, ധാരാളം വർഷം നരകവാസം അനുഭവിച്ചു. എന്നിട്ട് അവസാനം യമരാജൻ അയാൾക്ക് ഒരു കാളയുടെ ഒരു ജന്മം കൊടുത്തു. കാളയുടെ ജന്മം കൊടുത്തപ്പോഴേക്കും പ്രാരബ്ധ കർമ്മമുണ്ട്, ധാരാളം വേണ്ടാത്തതാ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു അലക്കുകാരൻ ഈ കാളയെ വാങ്ങിച്ചു, എന്നിട്ട് ധാരാളം വസ്ത്രങ്ങളൊക്കെ വെച്ച് കെട്ടി അതിനെ കൊണ്ട് ധാരാളം ജോലി ചെയ്യിച്ചു. അതിന് തീരെ വയ്യാണ്ടായി. ഒരു ദിവസം ഇത്രയും ഭാണ്ഡക്കെട്ടൊക്കെ ചുമന്നു പോകുമ്പോഴേക്കും മാർക്കറ്റിലെത്തിയപ്പോഴേക്കും അത് കാല് തെറ്റി വീണുപോയി, വെയിറ്റ് ഉണ്ട് അത് അത്രയും. അപ്പം എല്ലാവർക്കും വളരെ വിഷമം തോന്നി. അവിടെ നിൽക്കുന്ന ഒരു പണ്ഡിതൻ പറഞ്ഞു, ഞാൻ ഈ കാളയ്ക്ക് ഞാൻ ഇതുവരെ ചെയ്തിട്ടുള്ള എല്ലാ പുണ്യവും കൊടുക്കുന്നു, അപ്പം ആ കാളയ്ക്ക് മരണം സംഭവിക്കട്ടെ, മോക്ഷം കിട്ടട്ടെ എന്ന് പറഞ്ഞ് ഒരു ആള് പറഞ്ഞു. അതുപോലെ തന്നെ അവിടെ കൂടിയിട്ടുണ്ടായിരുന്ന എല്ലാവരും അവരവരുടെ പുണ്യത്തിന്റെ ഒരു ഫലം അതിന് കൊടുത്തു. അപ്പോഴേക്കും ആ കാളയ്ക്ക് ആ സമയത്ത് അവിടെ ഒരു പ്രോസ്റ്റിറ്റ്യൂട്ട് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. പ്രോസ്റ്റിറ്റ്യൂട്ട് വിചാരിച്ചു, ഞാൻ ഇതുവരെ ഒരു നല്ല കാര്യവും ചെയ്തിട്ടില്ല, എങ്കിലും ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് ആ ഫലം ആ കാളയ്ക്ക് കിട്ടട്ടെ എന്ന് പറഞ്ഞ സമയം തന്നെ ആ കാളയ്ക്ക് മോക്ഷം കിട്ടുകയും ചെയ്തു. എന്നിട്ട് യമരാജാവിന്റെ അടുത്ത് പോയി. എന്നിട്ട് യമരാജാവ് പറഞ്ഞു, ഇനി നിനക്കൊരു ബ്രാഹ്മണ ജന്മം, വീണ്ടും ഒരു ബ്രാഹ്മണ ജന്മം കൊടുക്കാം എന്ന് പറഞ്ഞു. അപ്പം ആ ബ്രാഹ്മണ ജന്മം കിട്ടിയപ്പോ പൂർവ്വജന്മ സ്മരണയുണ്ടായിരുന്നു. അപ്പം ആ പ്രോസ്റ്റിറ്റ്യൂട്ടിനെ അന്വേഷിച്ചു പോയി. എന്നിട്ട് എന്താണ് നിങ്ങൾ എനിക്ക് നല്ലത് തന്നത് എന്ന് ചോദിച്ചു. നല്ല കാര്യം ചെയ്തത്. അപ്പൊ അവര് പറഞ്ഞു, എന്റെ വീട്ടിലൊരു പാരറ്റ് ഉണ്ട്, അപ്പൊ ഞാൻ അത് പറയുന്നത് കേട്ടിട്ടുള്ള ഫലമാണ് ഞാൻ കൊടുത്തത് എന്ന് പറഞ്ഞു.
പാരറ്റിനെ നോക്കിയപ്പോഴേക്കും അതിനോട് ചോദിച്ചു. അതും പറഞ്ഞു ഞാനൊരു പണ്ഡിതനായിരുന്നു, അപ്പം ഞാൻ എല്ലാം നന്നായിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞാൻ എല്ലാവരെയും കളിയാക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ഇത് ജന്മം ശരീരം വെടിഞ്ഞതിന് ശേഷം എനിക്ക് പാരറ്റിന്റെ ജന്മം കിട്ടി. അച്ഛനും അമ്മയും മരിച്ചുപോയി. അപ്പം ഋഷിമാർ എന്നെ മണലിൽ കിടക്കുന്നത് കണ്ടിട്ട് പാവം തോന്നിയിട്ട് എടുത്തിട്ട് അവരുടെ വീട്ടിൽ ആശ്രമത്തിൽ കൊണ്ടുപോയി ഒരു കൂട്ടിനുള്ളിൽ ഇട്ടു. എന്നിട്ട് അവിടെ ഇരുന്ന് അവരുടെ കുട്ടികളൊക്കെ ഭഗവത്ഗീത ഫസ്റ്റ് ലെസൺ വായിക്കുന്നുണ്ടായിരുന്നു, പഠിക്കുന്നുണ്ടായിരുന്നു. അത് കേട്ടതാണ് ഞാൻ ചൊല്ലി പഠിച്ചത്. എന്നിട്ട് അതാണ് അപ്പൊ അവിടെ ഉണ്ടായിരുന്നത് കള്ളൻ വന്നിട്ട് ആ പാരറ്റിനെ എടുത്തിട്ട് പ്രോസ്റ്റിറ്റ്യൂട്ടിന് വിറ്റു. ആ പ്രോസ്റ്റിറ്റ്യൂട്ടിന്റെ വീട്ടിൽ പോയിട്ട് ഞാൻ ഈ ഭഗവത്ഗീത ഫസ്റ്റ് ലെസൺ ആണ് പാടിക്കൊണ്ടിരുന്നത്, അതിന്റെ ഫലമാണ് എന്ന് പറഞ്ഞു. 3 ആഴ്ചയും കാര്യം മനസ്സിലായി. ഭഗവത്ഗീത ഫസ്റ്റ് ലെസൺ വായിച്ച് അവര് മോക്ഷം പ്രാപിച്ചു. ഇതാണ് ഫസ്റ്റ് ലെസന്റെ ഗീതാ മഹാത്മ്യം, പത്മപുരാണത്തിലെ സ്റ്റോറിയാണ്. ഇനി സൂര്യ മാതാജി വന്നിട്ടുണ്ടാകും, അവരെ കൃഷ്ണനെ കുറിച്ച് പറഞ്ഞു തരും. ഓക്കെ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. മനസ്സിലാകാത്തതൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പ്ലീസ് യൂട്യൂബ് എടുത്ത് നോക്കുക. ഇന്നത്തെ ദിവസത്തെ കണ്ടന്റ് ഉണ്ടായിരുന്നു. ഓക്കെ, ഹരേ കൃഷ്ണ. സൂര്യ മാതാജി വന്നിട്ടുണ്ടോ? വന്നിട്ടില്ലേ മാതാജി? മിനി മാതാജി, സൂര്യ മാതാജി വന്നിട്ടില്ലേ? ഹരേ കൃഷ്ണ. ഒരു ജോയിൻ ചെയ്തിട്ടില്ല മാതാജി. ഹരേ കൃഷ്ണ. ജോയിൻ ചെയ്തിട്ടില്ല മാതാജി. ഹരേ കൃഷ്ണ. മിനി മാതാജിയെ ഹോസ്റ്റ് ആക്കട്ടെ? ആക്കിക്കോളാം മാതാജി. ഓക്കെ, അപ്പൊ ഇന്നത്തെ ഫസ്റ്റ് ലെസൺ ഇതായിരുന്നു. ഇനി സൂര്യ മാതാജി ജോയിൻ ചെയ്തിട്ട് ക്വിസിനെ കുറിച്ച് പറഞ്ഞു തരും. ഓക്കെ, മിനി മാതാജി ഹാൻഡ് ഓവർ ചെയ്തോളൂ. ഓക്കെ, ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കണം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, ഞാൻ ലീഡ് ചെയ്തോട്ടെ? മാതാജി ലീവ് ചെയ്തു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ എവരിബഡി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ രേണു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഞാൻ സൂര്യ മാതാജിക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഹരേ കൃഷ്ണ. ഓക്കെ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവരും യൂട്യൂബ് നോക്കുക പ്ലീസ്, മനസ്സിലാവാത്തവര്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ എവരിബഡി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടോ ആർക്കെങ്കിലും? ഹരേ കൃഷ്ണ മാതാജി. ചോദിച്ചോളൂ മാതാജി. മറ്റേ സമ്പ്രദായങ്ങൾ പറഞ്ഞില്ലായിരുന്നു, അതൊന്നും കൂടെ പറഞ്ഞു. സമ്പ്രദായങ്ങൾ അതെ, ഫസ്റ്റ് സമ്പ്രദായം നമ്മളുടെ ബ്രഹ്മമധ്വ ഗൗഡീയ സമ്പ്രദായം. പിന്നെ ഉള്ളത് ശ്രീ സമ്പ്രദായം, മഹാലക്ഷ്മിയുടെ സമ്പ്രദായമാണ്. രണ്ടാമത്തേത്. മൂന്നാമത്തേത് രുദ്ര സമ്പ്രദായമാണ്. അത് മഹാദേവൻ പറഞ്ഞിട്ടുള്ളതാണ്. ഗുരുവായിട്ടപ്പോ മഹാദേവനാണ് വരിക. നാലാമത്തേത് കുമാര സമ്പ്രദായം. കുമാര സമ്പ്രദായത്തില് 4 കുമാരന്മാരാണ്, ബ്രഹ്മാവിന്റെ മാനസപുത്രന്മാരാണ് കുമാരന്മാർ എന്ന് പറയുന്നത്. അവരാണ് ഗുരുവായിട്ട് വരിക. ഓക്കെ, നമ്മൾക്ക് മധ്വാചാര്യരാണ് ഗുരുവായിട്ട് വരിക. ബ്രഹ്മാവ്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ, കുമാരന്മാരെന്ന് പറയുന്നത് ഓക്കെ 4 സമ്പ്രദായമാണ്. നമ്മളുടെ ബ്രഹ്മമധ്വ ഗൗഡീയ സമ്പ്രദായമാണ്. ഓക്കെ, ഹരേ കൃഷ്ണ. ഓക്കെ മാതാജി, ക്ലിയർ ആയി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. സൂര്യ മാതാജി എന്തോ തിരക്കിലാണെന്ന് തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഓറിയന്റേഷൻ ക്ലാസ് മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവർക്കും ലീവ് ചെയ്യാം. ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാം.
ഹരേ നാളെ കൃഷ്ണ. മാതാജിയോട് പറയാം അല്ലെ? ഹരേ കൃഷ്ണ. ഞാൻ മെസ്സേജ് ചെയ്തിട്ടുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. നമുക്ക് നാളെ ആക്കാം കേട്ടോ. ബാക്കിയുള്ള ക്വിസിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ മാതാജി ഇന്ന് തന്നെ പോസ്റ്റ് ചെയ്യാൻ തോന്നുന്നു. ഹരേ കൃഷ്ണ. നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എൻഡ് ചെയ്തോട്ടെ മാതാജി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ മിനി മാതാജി എന്റെ ചെയ്തോ. എൻഡിങ്.